ഹരി ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ജയ് ശ്രീകൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री प्रणाम माताजी. हरे कृष्णा. प्रणाम माताजी. थैंक यू माताजी. പ്രണാമം. प्रणाम माताजी.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും കയറാൻ സാധിച്ചിട്ടില്ല, ഇന്ന് 11 മണി ആയതുകൊണ്ടായിരിക്കും അല്ലെ. നമസ്കാരം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ചടങ്ങിന് വന്നിരിക്കുകയാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേട്ടില്ല. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. രണ്ടാമത്തെ അധ്യായം. ഒന്നാമത്തെ അധ്യായം നമ്മൾ കണ്ടു. ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്തൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നത് ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ? വേഗം വേഗം. ഹരേ കൃഷ്ണ. വേഗം പറഞ്ഞോളൂ. മറന്നാ? ഇരു സൈന്യത്തിന്റെയും മധ്യത്തിൽ നിർത്തുവാൻ പറയുന്നു. ഭഗവാനോട് ഇരു സൈന്യത്തിന്റെയും മധ്യത്തിൽ രഥം കൊണ്ട് നിർത്താൻ പറയുന്നു. സൈന്യം മറുപക്ഷത്തുള്ള സൈന്യം നിരീക്ഷിക്കുമ്പോൾ സ്വന്തം പിതാക്കളെയും പിതാമഹന്മാരെയും മാതുലന്മാരെയും സുഹൃത്തുക്കളെയും ബന്ധുജനങ്ങളെയും കണ്ട് അർജുനന്റെ മനസ്സ് അത്യധികം വിഷമിക്കുന്നു. യുദ്ധം ചെയ്യാൻ മടി കാണിക്കുന്നു, ദേഹവും കാണിക്കാൻ മടി കാണിക്കുന്നു, ദേഹം തളരുന്നു, ചേർക്കുന്നു എന്ന് പറയുന്നു. ആയുധം കയ്യിൽ നിന്ന് പോകുന്നു എന്ന് പറയുന്നു, വീഴുന്നു. പിന്നെ നമ്മൾ ദിവ്യ ശംഖുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്നാമത്തെ അധ്യായത്തില് അല്ലെ. ശ്രീകൃഷ്ണന്റെ ശംഖുകൾ, ഓരോരുത്തരുടെ ശംഖുകളെ കുറിച്ചൊക്കെ പറഞ്ഞു. അങ്ങനെ യുദ്ധം ചെയ്യാനായിട്ട് താല്പര്യം ഇല്ലാന്ന് പറഞ്ഞിട്ട് അർജുനൻ വിഷമിച്ച് തേരിലിരിക്കുന്നതായിട്ടാണ് നമ്മൾ ഒന്നാമത്തെ അധ്യായം അവസാനിപ്പിച്ചത് അല്ലേ. ഇനി രണ്ടാമത്തെ അധ്യായത്തിലോട്ട് കടക്കാം. നമ്മൾ 18 ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്തവരാണ്. നിങ്ങൾക്ക് ഭഗവത്ഗീതയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ ഏതൊക്കെയാ തോന്നിയിട്ടുള്ളത്? ഏതൊക്കെയായിരുന്നു? ഈശ്വരൻ, ഭഗവാൻ, ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം. കാലം, കർമ്മം വന്നില്ല. നമ്മൾ പ്രവർത്തികളെ കുറിച്ച് പറയുന്നില്ല നമ്മള്. അപ്പൊ ഇതാണ് നമ്മൾ 5 വിഷയങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അതായത് ഓരോ പേജിലും നമ്മളോട് പറയുന്ന ഭഗവാനെ കുറിച്ചാണ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ചും, പിന്നെ ജീവാത്മാവിനെ കുറിച്ച്, പിന്നെ നമ്മളെ ഭൗതിക പ്രകൃതിയെ കുറിച്ച്, കാലത്തിനെ കുറിച്ച്, കർമ്മത്തിനെ കുറിച്ച്, നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് മനസ്സിലായി. അപ്പൊ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഗീതാ വിഷയ സംഗ്രഹം അധ്യായം 2. അപ്പൊ ഗീതാ വിഷയ സംഗ്രഹ പേര് പറയുമ്പോൾ തന്നെ നമുക്കറിയാം എന്താണ് ഇത്. ഭഗവത്ഗീതയുടെ ഒരു സംക്ഷിപ്ത അധ്യായമാണ് ഈ രണ്ടാമത്തെ അധ്യായം. അതിൽ ഭഗവാൻ ജ്ഞാനയോഗവും ഭക്തിയോഗവും പിന്നെ ഏതാണ് വേറൊരു യോഗം കൂടി വരുന്നുണ്ടല്ലോ, കർമ്മയോഗം അല്ലെ. ഇതെല്ലാതും ഒരുമിച്ച് ആർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്? ഈ അധ്യായത്തിലൂടെ അർജുനന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിന് ഗീതാ വിഷയ സംഗ്രഹം എന്ന് നമ്മൾ ഈ അധ്യായത്തിന് പേര് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കാം. അധ്യായം 2. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിദം വാക്യം ഉവാച മധുസൂദന. എല്ലാവരും മ്യൂട്ടായിട്ടിരിക്കുക. അപ്പൊ എന്താ പറഞ്ഞത്? തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിതം വാക്യം ഉവാച മധുസൂദന. സഞ്ജയൻ പറഞ്ഞു, അങ്ങനെ കരുണാർദ്രനായി അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു. അപ്പൊ സഞ്ജയൻ പറയണ എന്താണ്? അങ്ങനെ കരുണാർദ്രനായിട്ട് അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ, കണ്ണുകള് വെള്ളം വരാണ് അല്ലെ, കണ്ണുകൾ നിറഞ്ഞിട്ട് നിൽക്കുന്ന അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു. മധുസൂദനൻ ആരാണ്?
ഭഗവാൻ ഭൗതികമായ അനുകമ്പയും വിലാപവും കണ്ണീരുമെല്ലാം ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനത്തിന്റെ ലക്ഷണങ്ങളാണ്. ശാശ്വത ആത്മാവിനോടുള്ള അനുകമ്പയാണ് ആത്മസാക്ഷാത്കാരം. അപ്പൊ ഭൗതികമായിട്ടുള്ള അനുകമ്പയും വിലാപവും കണ്ണുനീരും ഒക്കെ എന്താണ്? അജ്ഞാനത്തിന്റെ ലക്ഷണമാണ്. ഏതിനെ കുറിച്ചിട്ടുള്ളത്? ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനം കൊണ്ടാണ് നമുക്ക് എന്തുണ്ടാവുന്നത്? ഈ വിലാപവും കണ്ണുനീരും ഒക്കെ വരുന്നത്. ശാശ്വത ആത്മാവിനോടുള്ള അനുകമ്പയാണ് ആത്മസാക്ഷാത്കാരം. ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് ആത്മാവിനെ സാക്ഷാത്കരിക്കുന്നത്. അത് ആത്മാവിന് സാക്ഷാത്കാരം കിട്ടുക എങ്ങനെയാണ്? അതിന്റെ മൂലസ്വരൂപമായിട്ടുള്ള ഭഗവാന്റെ അടുത്തേക്ക് എത്തുമ്പോഴാണ് അതിന് ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നത്. അപ്പൊ ആത്മസാക്ഷാത്കാരം സാധിക്കാതെ അല്ലെങ്കിൽ നമുക്ക് ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനം കൊണ്ടാണ് നമുക്ക് എന്തുണ്ടാകുന്നത്? ഈ ഭൗതികമായിട്ടുള്ള അനുകമ്പയും വിലാപവും കണ്ണുനീരും ഒക്കെ ഉണ്ടാകുന്നതെന്ന് പറയാണ്. മധുസൂദനൻ എന്ന് പറയുന്നത് ആരാണ്? ഭഗവാന്. മധു എന്ന രാക്ഷസനെ ഭഗവാൻ കൃഷ്ണൻ കൊന്നിട്ടുണ്ട്. ഇപ്പോൾ അർജുനന് വേണ്ടത് തന്റെ കൃത്യനിർവഹണത്തിന് തടസ്സമായി നിൽക്കുന്ന വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കലാണ്. അപ്പോ തന്റെ കൃത്യനിർവഹണത്തിന് തടസ്സമായി നിൽക്കുന്ന വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കാൻ അതിനുവേണ്ടി ഭഗവാൻ ഇവിടെ അർജുനൻ എന്താ പറയുന്നത്? മധുസൂദന. ഭഗവാന് വേറൊരു പേര് വിശേഷിപ്പിക്കുകയാണ് മധുസൂദന. മധു എന്ന രാക്ഷസനെ വധിച്ച പോലെ നമ്മളിൽ തടസ്സമായിട്ട് നിൽക്കുന്ന വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കുക. അതാണ് അർജുനൻ ഇപ്പൊ ആവശ്യം. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ മധുസൂദന എന്ന് സംബോധന ചെയ്തിരിക്കുന്നത്. ശ്രീ ഭഗവാനുവാച കുതസ്ത്വാ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസൗർഗ്യം അകീർത്തികരം അർജുന. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടെന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്നറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് ഇത് നയിക്കുക. അപ്പൊ ഭഗവാൻ അർജുനനെ ശാസിക്കുകയാണ്. എന്താ പറഞ്ഞിട്ട്? നിനക്ക് എവിടെന്നാണ് ഇങ്ങനൊരു മാലിന്യം നിനക്ക് വന്നു പെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്നറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചൊരു പ്രവൃത്തിയല്ല. ഇതുകൊണ്ട് നിനക്ക് എന്താ സംഭവിക്കുന്നത്? നീ ഉപരിലോകങ്ങളിലേക്കല്ല നീ പോകുന്നത്, അകീർത്തിയിലേക്കാണ് നിന്നത് നയിക്കുക. നിന്റെ കീർത്തി നഷ്ടപ്പെടാണ് ചെയ്യുന്നത്. നിനക്ക് ഉപരിലോകങ്ങളിലേക്ക് പോകാനായിട്ട് സാധിക്കില്ല എന്നിവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. നിനക്ക് എവിടെന്നാണ് ഈ മാലിന്യം വന്ന് പെട്ടതെന്ന് അർജുനനോട് ഭഗവാൻ ചോദിക്കുകയാണ്. പരമസത്യത്തെ അറിയുന്നവർ അതിനെ സമാനമായ 3 ഭാവങ്ങളിലാണ് സാക്ഷാത്കരിക്കുന്നത്. പരമസത്യത്തിന്റെ ആ ഭാവങ്ങൾ ബ്രഹ്മമായും പരമാത്മാവായും ഭഗവാനായും അറിയപ്പെടുന്നു. നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ, 1ാമത്തെ ലെവലിൽ നമ്മൾ ആത്മസാക്ഷാത്കാരം 3 രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പരമസത്യത്തെ അറിയാനായിട്ട് 3 ഭാവങ്ങളിൽ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കും. ഒന്ന് ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും. ബ്രഹ്മത്തിൽ എന്ന് പറയുമ്പോ എങ്ങനെയാണ്? ഭഗവാന്റെ ആ പ്രകാശത്തില്, ഭഗവാന്റെ ആ ജ്യോതിസിൽ ലയിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയണത്? ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുമ്പോ ഭഗവാന്റെ ചുറ്റുണ്ടാവുന്ന ആ ഒരു പ്രകാശം, ആ ഒരു ജ്യോതിസ് എന്നൊക്കെ പറയാം നമുക്ക്. അതിലേക്ക്, അതായത് ഭഗവാന്റെ ആ ശരീരത്തിന് ഒരു പ്രകാശം ഉണ്ടാകും. ആ പ്രകാശത്തിലാണ് ലയിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയെ കുറിച്ചോ ആ രൂപത്തെ കുറിച്ചോ ആർക്കും മനസ്സിലാകുന്നില്ല. ഈ പ്രകാശത്തിൽ ലയിക്കുന്നവർക്ക് അറിയില്ല. അവർ ആ പ്രകാശത്തെ മാത്രമേ അവർക്ക് മനസ്സിലാകുന്നുള്ളൂ. അങ്ങനെ അവരെന്താണ്? അവർ വേറെ ഒരു രോഗങ്ങളിലേക്ക് ഒന്നും പോകില്ല, ഭഗവാന്റെ ആ പ്രകാശത്തിൽ ലയിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അതിനെ നമുക്ക് ഉപമിച്ചിരിക്കുന്നുണ്ട് സൂര്യപ്രകാശത്തോട്. ഇപ്പൊ നമുക്കറിയാം സൂര്യദേവനിൽ നിന്നാണ് സൂര്യപ്രകാശം വരുന്നത്. പക്ഷെ നമുക്ക് സൂര്യദേവൻ അറിയില്ല, നമുക്ക് ചുറ്റുമായ ഒരു പ്രകാശം മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. അതാണ് ബ്രഹ്മമായിട്ട് പറയുന്നത്. അപ്പൊ ബ്രഹ്മവും സൂര്യപ്രകാശവും തമ്മിലുള്ള ഒരു ഉപമ പറയുമ്പോ ബ്രഹ്മം എങ്ങനെയാണ്? ഭഗവാനെ കുറിച്ച് അറിയുന്നില്ല, പക്ഷെ ഭഗവാന്റെ ആ പ്രകാശം മാത്രമേ നമുക്ക് അറിയുന്നുള്ളൂ. നമ്മൾ ആ പ്രകാശത്തിൽ ലയിക്കുകയാണ് ചെയ്യണം. അപ്പൊ നമ്മൾ ഈ വൈകുണ്ഠ ലോകങ്ങളിലേക്ക് ഒന്നും നമ്മൾ പോകുന്നില്ല. എന്തിലേക്കാണ്? നമ്മളെ എന്താണ് പറയാ, ആത്മീയമായിട്ടുള്ള ആകാശത്തിൽ നമ്മൾ ലയിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. പിന്നെ 2ാമത്തെ വന്നിട്ട് പരമാത്മാ സാക്ഷാത്കാരം. പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നത് ഭഗവാനെ ധ്യാനിക്കുകയാണ്. ധ്യാനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് ശ്രമിക്കുന്നതാണ് പരമാത്മാ സാക്ഷാത്കാരം. അതായത് പരമാത്മാ രൂപത്തിലിരിക്കുന്ന ചതുർഭുജധാരിയായിട്ടുള്ള ശംഖ്, ചക്ര, ഗദ, പത്മത്തോടു കൂടിയ ഭഗവാനെ ധ്യാനത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കുന്നതാണ് പരമാത്മാ സാക്ഷാത്കാരം. ആ പരമാത്മാ സാക്ഷാത്കാരത്തിൽ എങ്ങനെയാണ്? കുറേ വർഷങ്ങൾ നമ്മൾ ധ്യാനിക്കേണ്ടി വരാം. കുറേ വർഷങ്ങൾ നമ്മൾ ഭഗവാനെ, ചതുർഭുജ രൂപത്തിലുള്ള ഭഗവാന്റെ രൂപത്തെ നമ്മൾ ആരാധിച്ച് ഭഗവാനെ ധ്യാനിച്ച്
സാക്ഷാത്കാരത്തിന് ശ്രമിക്കുന്നതാണ് പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എവിടേക്ക് പോകാൻ സാധിക്കും? പരമാത്മാവായിട്ട് ഭഗവാൻ, നമ്മളുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവായിട്ടുള്ള ഭഗവാൻ, ആ ഭഗവാനെ ധ്യാനത്തിലൂടെ നമുക്ക് എങ്ങോട്ട് പോകാനായിട്ട് സാധിക്കും? വൈകുണ്ഠ ലോകങ്ങളിലേക്ക് പോകാനായിട്ട് സാധിക്കും നമുക്ക്. അപ്പൊ വൈകുണ്ഠ ലോകങ്ങളില് നമുക്ക് ഭഗവാൻ, അവിടെ വൈകുണ്ഠ ലോകങ്ങളിൽ എങ്ങനെയാണ്? ഭഗവാൻ ഓരോ ദേവന്മാർക്കും, ഓരോ ഭഗവാന്റെ ഓരോ അവതാരങ്ങൾക്കും ഓരോരോ ലോകങ്ങളുണ്ടാവും. അപ്പൊ നമ്മള് ഒന്നാമത്തെ ലെവലില് സാധന എന്താണ് ഗോലോക ചാർട്ട് നമ്മൾ കണ്ടിരുന്നോ? ഹരേ കൃഷ്ണ. ഇല്ല മാതാജി. ഇല്ല അല്ലെ? ശരി ശരി, ഞാൻ പറഞ്ഞത് കാണിച്ചുതരാം, ഒരു ദിവസം കാണിച്ചുതരാം കേട്ടോ. അപ്പൊ നമ്മള് അതില് നമുക്ക് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ ഓരോ ഭഗവാന്റെ അവതാരങ്ങൾ ഉണ്ടല്ലോ, അവർക്ക് ഓരോരുത്തർക്കും ഓരോരോ എന്താ പറയാ, നമ്മൾ പറയുകയാണെങ്കിൽ ഓരോരോ ലോകങ്ങളുണ്ടാവും. അപ്പൊ അതില് എവിടെ ഏത് നമ്മൾ ആ പരമാത്മാവിനെ ഏത് രൂപത്തിലുള്ള ഭഗവാനെയാണ് നമ്മൾ ധ്യാനിക്കുന്നത്, ആ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുകയാണ് നമ്മൾ. പരമാത്മാവിനെ സാക്ഷാത്കരിക്കാണ് നമ്മൾ ചെയ്യുന്നത്. അതാണ്. പക്ഷെ അതിന് നമുക്ക് എന്താണ്, കുറേ വർഷങ്ങൾ നമുക്ക് എടുക്കും. ഒരു പെട്ടെന്നൊന്നും നമുക്ക് കിട്ടില്ല. കാരണം ധ്യാനിക്കണം നമ്മൾ, കുറേ വർഷങ്ങൾ ധ്യാനിച്ചിട്ടാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? പരമാത്മാ സാക്ഷാത്കാരം നമുക്ക് നേടാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് എവിടെ വരെ പോവാൻ സാധിക്കുന്നുള്ളൂ? ഈ വൈകുണ്ഠ ലോകങ്ങൾ വരെ നമുക്ക് എത്താനായിട്ട് സാധിക്കുന്നുള്ളൂ. അതിന്റെ മുകളിലാണ് എന്ത്? ഗോലോക വൃന്ദാവനം. അവിടേക്ക് നമുക്ക് കടക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോഴും നമ്മൾ ഭഗവാനെ അറിയുന്നില്ല. അപ്പൊ രണ്ടാമതിൽ നമുക്ക് ഉദാഹരണം സൂര്യദേവനും, അപ്പൊ സൂര്യപ്രകാശം നമ്മൾ പറഞ്ഞു. അപ്പൊ അത് സൂര്യ ഉപരിതലമായിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പൊ സൂര്യന്റെ ഗ്രഹത്തിനല്ലാതെ അതിന്റെ ഉപരിതലം ഉണ്ടല്ലോ, ആ മുകളിലുള്ള ഒരു ഭാഗം മാത്രമേ നമുക്ക് അപ്പോഴും മനസ്സിലാകുന്നുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് കടക്കുന്നില്ല. അപ്പൊ അതാണ് സൂര്യ ഉപരിതലവും പിന്നെ പരമാത്മാവും. പിന്നെ ലാസ്റ്റത്താണ് ഭഗവത് സാക്ഷാത്കാരം. ഭഗവത് സാക്ഷാത്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാനെ നമ്മള് എന്താ പറയാ, നമ്മളെ ഓടക്കുഴൽ വിളിച്ചിരിക്കുന്ന ശ്യാമസുന്ദര രൂപത്തിലുള്ള ഭഗവാനെ സാക്ഷാത്കരിക്കുന്നതാണ് ഭഗവത് സാക്ഷാത്കാരം. അത് ഭക്തന്മാര് എപ്പോഴും ഏതിനാണ് ആഗ്രഹിക്കുന്നത്? ഭഗവത് സാക്ഷാത്കാരത്തിനാണ് ആഗ്രഹിക്കുന്നത്. ഭക്തിയുടെ സേവനം കൊണ്ട് നമുക്ക് നേരിട്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അത് എളുപ്പമാണ് ശരിക്കും നമുക്ക് ഭഗവത് സാക്ഷാത്കാരം. കാരണം സേവനത്തിലൂടെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അതാണ് ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ ഭഗവത് സാക്ഷാത്കാരത്തിൽ കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്ത് നമുക്ക് വസിക്കാൻ സാധിക്കും, ഭഗവാന് സേവ ചെയ്യാൻ സാധിക്കും. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് ഭഗവാനെ ആരാധിച്ച് സേവിക്കാനായിട്ട് സാധിക്കുന്നതാണ് ഭഗവത് സാക്ഷാത്കാരത്തിലൂടെ. അപ്പൊ അതിന് നമുക്ക് സൂര്യദേവനോട് ഉപമിച്ചു കഴിഞ്ഞാല് നമുക്ക് സൂര്യദേവന്റെ അടുത്ത് പോകാം, സൂര്യദേവനെ കാണാൻ സാധിക്കും, സൂര്യദേവന് എന്താ പറയാ നമ്മൾ സേവ ചെയ്യാനൊക്കെ സാധിക്കും. അപ്പൊ ഇതിനെ നമുക്ക് സൂര്യനായിട്ട് കമ്പയർ ചെയ്തൊന്നും മാത്രമല്ല നമുക്ക് മനസ്സിലാവാനായിട്ട്. ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ എന്ന് പറയുമ്പോൾ വേറൊരു വാക്കുകളല്ലേ. അപ്പൊ അതിന് നമുക്ക് പരിചയമുള്ള രീതിയിൽ സൂര്യദേവനോടും സൂര്യന്റെ ഉപരിതലത്തോടും സൂര്യപ്രകാശത്തോടും കമ്പയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇത്ര നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് സാക്ഷാത്കാരത്തെ നമുക്ക് പരമസത്യത്തെ അറിയാനായിട്ട് 3 ഭാവത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കും. 1 ബ്രഹ്മം, 2 പരമാത്മാവ്, 3 ഭഗവാൻ. ബ്രഹ്മം എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലായി ഭഗവാന്റെ വ്യക്തിരൂപമല്ല നമുക്ക് അവിടെ ഉള്ളത്. എന്താണ്? ഭഗവാന്റെ ആ പ്രകാശമാണ്. ആ പ്രകാശത്തിൽ ലയിക്കുന്നതിനാണ് ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മസാക്ഷാത്കാരത്തിൽ ലയിക്കുന്നവർക്ക് ഭഗവാൻ ഒരു വ്യക്തിയാണ്, ഭഗവാൻ ഒരു രൂപം ഉണ്ടെന്നുള്ളവർക്ക് മനസ്സിലാവില്ല. ഭഗവാന്റെ ആ ഒരു പ്രകാശത്തിലായിരിക്കും ആര് ലയിക്കുന്നത്? ബ്രഹ്മത്തിലുള്ളവര് ലയിക്കുന്നത്. അടുത്തത് പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുമ്പോ പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനെ, ശംഖ് ചക്ര ഗദാ പത്മത്തോടു കൂടിയ ഭഗവാനെ ധ്യാനിച്ച് സാക്ഷാത്കാരത്തിന് സാധിക്കുന്നവരാണ് പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ പരമാത്മാ സാക്ഷാത്കാരം നമുക്ക് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല. അതിന് നമ്മൾ കുറേ വർഷങ്ങൾ ധ്യാനത്തിലിരിക്കണം. ഭഗവാനെ, നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ ഒരു രൂപത്തെ ധ്യാനിച്ച് അങ്ങനെ പരമാത്മാ സാക്ഷാത്കാരത്തിൽ നമുക്ക് എത്തുന്നതാണ് പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എവിടേക്കാ പോകുന്നത്? വൈകുണ്ഠ ലോകങ്ങളിലേക്കായിരിക്കും നമുക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അവിടെ നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കില്ല. ഭഗവാന്റെ ഓരോ അവതാരങ്ങളെയാണ് നമ്മൾ കാണുന്നത്. അപ്പോഴും ഭഗവാനെ നമുക്ക് കാണുന്നില്ല നമ്മളപ്പോ. അപ്പൊ അതാണ് രണ്ടാമത്തെ സാക്ഷാത്കാരം. ഏത് സാക്ഷാത്കാരം? പരമാത്മാ സാക്ഷാത്കാരം. മൂന്നാമത്തേതാണ് ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ നേരെ ഭഗവാനെ സേവ ചെയ്യാണ്. ആ ഭക്തിയുടെ സേവനത്തിലൂടെ ഡയറക്റ്റ് എവിടേക്കാണ് എൻട്രി വരുന്നത്? ഭഗവാന്റെ അടുത്തേക്ക്. അപ്പൊ ഭഗവാനെ സേവിച്ച് നമുക്ക് അവിടെ നിൽക്കാനായിട്ട് സാധിക്കണം. ഭഗവാന്റെ അടുത്ത് നമുക്ക് ഭഗവാനെ ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമുക്ക് സേവ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് ഭഗവത് സാക്ഷാത്കാരം. അങ്ങനെ 3 തരത്തില് സാക്ഷാത്കാരത്തിന് സാധിക്കുന്നതാണ് ഭഗവത് സാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം, ബ്രഹ്മ സാക്ഷാത്കാരം. മനസ്സിലായത്? ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. ഇതില് ഏറ്റവും ഇത് നമുക്ക് ഈ 3 ഏറ്റവും ബെസ്റ്റ് ഏതാണ് നമുക്ക് മനസ്സിലായില്ല. ഏറ്റവും നല്ലത് ഏതാണ്? ഏറ്റവും ഭഗവത്
ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ ഭഗവാൻ ആരാണെന്നുള്ളതിന്റെ ഡെഫിനിഷൻ നമ്മൾ പറയാം. ഭഗവാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം ഇത് പരിപൂർണമായിട്ട് ഉൾക്കൊള്ളുന്നത് ആ പരമപുരുഷനാണ് ഭഗവാൻ. അപ്പൊ സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം ഇത് പരിപൂർണമായിട്ട് ഉൾക്കൊള്ളുന്നത് ആരാണോ അവരാണ് ആര് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ എല്ലാ ഗുണങ്ങളും ഓരോരോ വ്യക്തികളിൽ ഉണ്ടാവും. ചിലർക്ക് കുറെ സമ്പത്ത് ഉണ്ടാവും, ചിലർക്ക് കുറെ ശക്തി ഉണ്ടാവും, ചിലർക്ക് യശസ് ഉണ്ടാവും, ജ്ഞാനം ഉണ്ടാവും, ത്യാഗം ഉണ്ടാവും. പക്ഷെ ഇതെല്ലാം കൂടി ഒരുമിച്ച് ഒരാളിലേ ഉണ്ടാവുള്ളൂ. അതാരായിരിക്കും? ഭഗവാനായിരിക്കും. ഭഗവാന്റെ ഡെഫിനിഷൻ അതാണ്. എല്ലാ ഗുണങ്ങളും ഒരുമിച്ച് ആരിലാണോ ഉള്ളത് ആ വ്യക്തിയെ നമുക്ക് ഭഗവാൻ എന്ന് പറയാം. അപ്പൊ സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം ഇത് പരിപൂർണമായിട്ട് ഉൾക്കൊള്ളുന്ന പരമപുരുഷനാണ് ആര്? ഭഗവാൻ. ഭഗവാന്റെ ഡെഫിനിഷൻ അതാ നമുക്ക് പറയുകയാണെങ്കിൽ. ഭഗവാൻ എന്ന് വെച്ചാൽ സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം ഇത് പരിപൂർണമായിട്ട് ഉൾക്കൊള്ളുന്ന പരമപുരുഷനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ക്ലൈബം പാർത്ഥ അനൈതയുപപത്യത്തെ ശുദ്രം ഹൃദയ ദൗർബല്യം തെക്തോതിഷ്ഠ പരം തപ. ഹേ പാർത്ഥ, തരം താണ ഈ ആണത്തമില്ലായ്മയ്ക്ക് അധീനനാകരുത്. നിനക്ക് യോജിക്കുന്നതല്ല ഇത്. ശത്രുക്കളെ ജയിക്കുന്നവനെ, ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ. അപ്പൊ അർജുനനോട് ഭഗവാൻ എന്താ പറയുന്നത്? ഹേ പാർത്ഥ, തരം താണ ഈ ആണത്തമില്ലായ്മയ്ക്ക് നീ അധീനനാകരുത്. നിനക്ക് യോജിക്കുന്നതല്ല ഇതൊന്നും. നീ എന്ത് ചെയ്യണം? ശത്രുക്കളെ ജയിക്കുന്നവനെ, ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ. നിന്റെ ആ ഹൃദയ ദൗർബല്യത്തെ മാറ്റി നിർത്തി നീ എഴുന്നേൽക്കൂ, യുദ്ധം ചെയ്യാനായിട്ട് തയ്യാറാകൂ എന്നാണ് അർജുനനോട് ഭഗവാനോട് പറയുന്നത്. ഭഗവാൻ എങ്ങനെയാ സംബോധന ചെയ്യുന്നത്? പാർത്ഥ. പാർത്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൃഥയുടെ പുത്രൻ, കൃഷ്ണന്റെ പിതാവായിട്ടുള്ള വാസുദേവരുടെ സഹോദരി പൃഥയുടെ അഥവാ കുന്തി ദേവിയുടെ മകനാണ് ആര്? പാർത്ഥൻ, അർജുനൻ. അർജുനന്റെ വേറൊരു പേരാണ് അപ്പൊ പാർത്ഥൻ എന്നുവെച്ചാ അമ്മയുടെ പേര്. കുന്തി ദേവിയുടെ വേറൊരു പേരാണ് പൃഥ. പൃഥയുടെ മകനായതുകൊണ്ട് പാർത്ഥൻ എന്നറിയപ്പെടുന്നു. കൃഷ്ണനുമായി അർജുനന് രക്തബന്ധമുണ്ട്. കാരണം അച്ഛന്റെ സഹോദരിയുടെ മകനാണ് അല്ലെ. അപ്പൊ ആ രക്തബന്ധമുണ്ട്. പേരിന് മാത്രമുള്ള ക്ഷത്രിയരും ബ്രാഹ്മണരും സ്വപിതാവിന്റെ വില കുറഞ്ഞ സന്തതികളാണ്. അർജുനനെ അങ്ങനെ പൈതൃക ശ്രേഷ്ഠത നഷ്ടപ്പെട്ടവനായി കാണാൻ കൃഷ്ണൻ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ നമ്മൾ പേരിന് മാത്രം ക്ഷത്രിയനായിട്ട് കാര്യമില്ല. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യാതെ മാറി നിൽക്കുകയാണെങ്കിൽ എന്താണ്? പേരിന് മാത്രം അർജുനൻ ക്ഷത്രിയനാകുന്നുള്ളൂ. പക്ഷെ അങ്ങനെ കാണാനായിട്ട് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. കാരണം ആ ഒരു എന്താ പറയാ, നമ്മള് അത് നിലനിർത്തി കൊണ്ടുപോകേണ്ട, അതായത് പിതാവിന്റെ വില കുറഞ്ഞ സന്തതികളാവാതെ പേരിന് മാത്രം ക്ഷത്രിയനായി കഴിഞ്ഞാൽ എന്താണ്? ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യേണ്ടതാണ്. അതൊന്നും ചെയ്യാതെ ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ബ്രാഹ്മണനായിട്ട് അറിയേണ്ട കാര്യങ്ങൾ, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കണമെങ്കിൽ പേരിന് മാത്രം അവർ ബ്രാഹ്മണനാകുന്നുള്ളൂ. പക്ഷെ പ്രവൃത്തി കൊണ്ട് അവർ ബ്രാഹ്മണനല്ല. അതേപോലെ തന്നെ ഒരു ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അത് ചെയ്യാതെ ക്ഷത്രിയനാണെന്ന് പറഞ്ഞിട്ടിരുന്നു കഴിഞ്ഞാൽ എന്താണ്? കർമ്മം കൊണ്ട് അയാൾ ഒരു ക്ഷത്രിയനാകുന്നില്ല. അപ്പൊ അങ്ങനെ അർജുനനെ പൈതൃക ശ്രേഷ്ഠത നഷ്ടപ്പെട്ടവനായിട്ട് കാണാൻ ആരാഗ്രഹിക്കുന്നില്ല? കൃഷ്ണൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് അർജുനനോട് ഭഗവാൻ ഇങ്ങനെ പറയുന്നത്. കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷൂഭി പ്രതിയോത്സാമി പൂജാർഹാവാരി സൂദന. അർജുനൻ പറഞ്ഞു, ശത്രുനാശകനായ അല്ലയോ മധുസൂദന, പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെ അസ്ത്രങ്ങളാൽ തിരിച്ചടിക്കും? അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത് എന്താണ്? അർജുനനോട് മധുസൂദന എന്നാണ് വിളിക്കുന്നത് അല്ലെ. പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെയാണ് അസ്ത്രങ്ങൾ കൊണ്ട് തിരിച്ചടിക്കുക? കാരണം നമുക്കറിയാം, ദ്രോണര് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദ്രോണരുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനാണ് ആര്? അർജുനൻ. അർജുനന് എല്ലാ വിധത്തിലുള്ള എന്താ പറയാ വിദ്യകളും പഠിപ്പിച്ചു കൊടുത്ത് അത്ര നല്ല സ്നേഹത്തോടെ ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ടാണ് ആരെ കൊണ്ടുവന്നത്? ദ്രോണര് അർജുനനെ കാണുന്നത് അല്ലെ. ആ അർജുനൻ ഇപ്പൊ എന്താ ചെയ്യേണ്ടി വരുന്നത്? ആ ദ്രോണര് പഠിപ്പിച്ചു കൊടുത്ത അസ്ത്രവിദ്യകൾ കൊണ്ട് അല്ലെങ്കിൽ ആ ആയോധന കലകൾ കൊണ്ട് എന്താ ചെയ്യേണ്ടി വരുന്നത്? അവർക്കെതിരെ യുദ്ധം ചെയ്യേണ്ടി വരണം. അപ്പൊ അർജുനനെ സംബന്ധിച്ചത് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. ഇത്രയും പ്രിയപ്പെട്ട ഗുരുനാഥന്റെ എങ്ങനെയാണ് ഞാൻ തിരിച്ചടിക്കാന്നാണ് ചോദിക്കുന്നത്. ഭീഷ്മരും അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരാണ്. ഈ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെ അസ്ത്രങ്ങൾ കൊണ്ട് തിരിച്ചടിക്കും? അതാണ് ആരുടെ പ്രയാസം? അർജുനന്റെ പ്രയാസം. ഗുരുജനങ്ങളോട് വാക് സമരത്തിൽ പോലും ഏർപ്പെടരുന്നത് എന്നാണ് വലിയ സാമാന്യ മര്യാദ. അപ്പൊ സാമാന്യ നമ്മളൊരു മര്യാദ അനുസരിച്ച് എന്ത് ചെയ്യാൻ പാടില്ല? നമ്മൾ ഗുരുക്കന്മാരോടൊന്നും വാക് സമരത്തിൽ പോലും ഏർപ്പെടാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. അത്രയും നമ്മൾ ബഹുമാനം കൊടുക്കേണ്ടതാണ് ആർക്ക്? ഗുരുജനങ്ങൾക്ക്. അപ്പൊ അർജുനൻ ചോദിക്കാണ്, തന്റെ പിതാമഹനായ ഉഗ്രസേനനെയോ ഗുരുവായ സാന്ദീപനി മുനിയെയോ എതിർക്കാൻ കൃഷ്ണൻ തുനിയുമോ? ഇവയാണ് അർജുനൻ കൃഷ്ണനോട് ഉന്നയിച്ച ചില വാദമുഖങ്ങൾ. അപ്പൊ
അതുകൊണ്ട് അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ് തന്റെ പിതാമഹനായിട്ടുള്ള ഉഗ്രസേനൻ. അപ്പൊ ഭഗവാന്റെ പിതാമഹന്റെ പേരാണ് ഉഗ്രസേനൻ. പിന്നെ ഭഗവാന്റെ ഗുരു ആരാണ്? സാന്ദീപനി മഹർഷി. സാന്ദീപനി മഹർഷിയുടെ അടുത്തും ഇതേപോലെ എതിർക്കാനായിട്ട് കൃഷ്ണൻ ചെയ്യുമെന്നാണ് ആര് ചോദിക്കുന്നത്? ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ അർജുനന്റെ ചോദ്യങ്ങൾ ഇതായിരുന്നു. അപ്പൊ ഒന്ന്, ആരാണ് ഭഗവാന്റെ ഗുരു? ആരാണ്? സാന്ദീപനി മഹർഷി. പിന്നെ പിതാമഹൻ ആരാണ്? ഉഗ്രസേനൻ. അപ്പൊ ഈ രണ്ടുപേരും നമുക്ക് മനസ്സിലാക്കും. ഉഗ്രസേനനാണ് പിതാമഹൻ. സാന്ദീപനി മഹർഷി ആയിരുന്നു ആരുടെ ഗുരു? ഭഗവാന്റെ ഗുരു. ഗുരു നഹത്വാഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും പൈഷ്യമപീഹ ലോകേ ഹത്വാർത്ഥ കാമാംസു ഗുരൂനിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുതിരപ്രദിക്താൻ. എന്റെ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷ യാചിച്ച് ഉപജീവിക്കുന്നതാകും. ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന സുഖങ്ങളെല്ലാം രക്തപങ്കിലമാകും. അപ്പോ എന്റെ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷ യാചിച്ച് ഉപജീവിക്കുന്നതാകും. അപ്പൊ ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന സുഖങ്ങളെല്ലാം രക്തപങ്കിലമായിരിക്കും. ഗുരുജനങ്ങളായിട്ടുള്ള ഈ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് അർജുനൻ എന്താ ചിന്തിക്കുന്നത്? ഭിക്ഷ യാചിച്ച് ഉപജീവിക്കുന്നതാണെന്ന്. അപ്പൊ ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരാണ് ഇവരെല്ലാവരും. പക്ഷെ എങ്കിലും ഈ ഗുരുജനങ്ങളെ വധിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് പറഞ്ഞത്? നമ്മൾ ആസ്വദിക്കുന്ന എല്ലാ സുഖങ്ങളും എന്തായിട്ട് മാറും? അതൊക്കെ രക്തപങ്കിലമായിട്ടുള്ളതായിരിക്കും. അത് നല്ലതല്ല, അത് ശരിയല്ല എന്നോട് ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. വൈദിക നിയമങ്ങൾ അനുസരിച്ച് ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായിട്ടുള്ള ഗുരുവിനെ ഉപേക്ഷിക്കാം. അപ്പൊ നമുക്ക് എങ്ങനെയുള്ള ഗുരുവിനെ ഉപേക്ഷിക്കാനാ പറയുന്നത്? വൈദിക നിയമം അനുസരിച്ച് ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായിട്ടുള്ള ഗുരുവിനെ നമുക്ക് ഉപേക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു ഗുരു ആണെന്ന് പറഞ്ഞ നമ്മള് ഗുരു എങ്ങനത്തെ ഗുരു ആയിരിക്കണം? ദുഷ്കൃത്യം ചെയ്യുന്നവൻ പാടില്ല, പിന്നെ വിവേകം നശിച്ചവനായിട്ടുള്ള ഗുരു. ഇങ്ങനെയുള്ള ഗുരുക്കന്മാരെ നമ്മൾ സ്വീകരിക്കാൻ പാടില്ല. അപ്പൊ നമ്മളൊരു ഗുരുവിനെ തെരഞ്ഞെടുക്കുന്നതിന് മുന്നേ ആ ഗുരുവിനെ കുറിച്ച് നമ്മൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ വൈദിക നിയമം അനുസരിച്ച് ദുഷ്കൃത്യം ചെയ്തിട്ടുള്ള ഒരു ഗുരു അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഗുരുവിനെ അല്ലെങ്കിൽ വിവേകം നശിച്ചവനായിട്ടുള്ള ഒരു ഗുരുവിനെ നമ്മൾ ഉപേക്ഷിക്കേണ്ടതാണ്. ഭീഷ്മരും ദ്രോണരും ദുര്യോധനന്റെ സാമ്പത്തിക സഹായം സ്വീകരിച്ചു പോയത് കൊണ്ട് അയാളുടെ പക്ഷത്തു ചേരാൻ ബാധ്യസ്ഥരായി. സാമ്പത്തിക പരിഗണനകൾക്ക് വശംവദരായി അവർ അപ്രകാരം ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. ഈ സാഹചര്യത്തിൽ അവർ ഗുരുത്വത്തിന്റെ മഹനീയത നഷ്ടപ്പെടുത്തി. അപ്പൊ ഭീഷ്മരും ദ്രോണരും എന്താ ചെയ്തത്? ദുര്യോധനന്റെ സാമ്പത്തിക സഹായം സ്വീകരിച്ചു. അതുകൊണ്ട് തന്നെ അവർ നിർബന്ധിക്കപ്പെടാണ് ചെയ്യുന്നത് ആരുടെ പക്ഷത്ത് നിൽക്കാനായിട്ട്? ദുര്യോധന പക്ഷത്ത് നിൽക്കാനായിട്ട്. അങ്ങനെ സാമ്പത്തികമായിട്ടുള്ള പരിഗണനകൾക്ക് വശംവദരായിട്ട് അവർ അപ്രകാരം ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്തത് കൊണ്ട് അവരെന്ത് ചെയ്തു? അവര് ആ ഗുരുത്വത്തിന്റെ മഹനീയത നഷ്ടപ്പെടുത്തി. അങ്ങനെ സാമ്പത്തിക സഹായം സ്വീകരിച്ചുകൊണ്ട് അവര് ദുര്യോധനന്റെ പക്ഷത്ത് ചേരേണ്ടതായിട്ട് അവരുടെ ബാധ്യതയായിട്ട് മാറി. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തൊരു പ്രവൃത്തിയായിരുന്നു. പക്ഷെ അവരത് ചെയ്തത് കൊണ്ട് തന്നെ ആ ഗുരുത്വത്തിന്റെ മഹത്വത്തെ അവർ നഷ്ടപ്പെടുത്തി. നൈതദിക്മകദരന്നോ ഗരീയോ യത്വാ ജയേമാ യദിവാനോ ജയേയുഃ യാനേവ ഹത്വാ ന ജിജീവിഷാമാസ്തേവ സ്ഥിതാ പ്രമുഖേ ധാർതരാഷ്ട്രഃ. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നത് ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്തു കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പൊ അവരെ ജയിക്കുന്നതാണോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതാണോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുന്നത്. എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പൊ ഇവരെ എന്താണ് അർജുനനൊന്നും മനസ്സിലാകുന്നില്ല. അവരാല് തോൽപ്പിക്കപ്പെടുന്നതാണോ അല്ലെങ്കിൽ അവരെ ജയിക്കുന്നതാണോ ഏതാണ് നല്ലതെന്ന് അർജുനന് മനസ്സിലാകുന്നില്ല. അപ്പൊ ഇവരെ കൊന്നിട്ട് നമ്മൾ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം എന്നാ ചോദിക്കുന്നത്. കാരണം ഇപ്പൊ യുദ്ധം നമ്മളെ മുന്നിൽ നിൽക്കാണ്, യുദ്ധത്തിന് തയ്യാറായിട്ട് എല്ലാവരും നിൽക്കാണ്. അപ്പൊ ഇവരെ കൊന്നിട്ട് നമ്മൾ ജീവിച്ചിരുന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. അർജുനൻ മഹാനായ ഒരു ഭക്തൻ മാത്രമല്ല, അത്യന്തം വിവേകശാലിയും സുനിയന്ത്രിതമായ മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളവനാണെന്നും വ്യക്തമാകുന്നുണ്ട്. അപ്പൊ അർജുനൻ ഒരു ഭക്തൻ മാത്രമല്ല, പിന്നെന്താണ്? അത്യന്തം വിവേകശാലിയും സുനിയന്ത്രിതമായ മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളവൻ ആണെന്നും വ്യക്തമാകുന്നു. രാജകുടുംബത്തിൽ പിറന്നവനാണെങ്കിലും താൻ ഭിക്ഷാടനത്തിൽ ജീവിച്ചു കൊള്ളാമെന്ന നിലപാട് അദ്ദേഹത്തിന്റെ നിസ്സംഗതയെ വെളിപ്പെടുത്തുന്നു. തന്റെ ആത്മീയ ഗുരുവായ കൃഷ്ണന്റെ നിർദ്ദേശങ്ങളിലുള്ള ദൃഢവിശ്വാസവും സ്വതസിദ്ധമായ ഗുണവിശേഷങ്ങളും കൂടിച്ചേർന്നപ്പോൾ അദ്ദേഹത്തിന്റെ ധർമ്മിഷ്ഠതയ്ക്ക് മാറ്റുകൂടുന്നു. അർജുനൻ മോക്ഷപ്രാപ്തിക്ക് സർവ്വതാ യോഗ്യനാണെന്ന് ഇതിൽ നിന്നും വ്യക്തമാകുന്നു.
അപ്പൊ എന്താണ് ഇവിടെ? അർജുനൻ മഹാനായ ഒരു ഭക്തൻ മാത്രമല്ല, അത്യന്തം വിവേകശാലിയുമാണ്. പിന്നെ അത് മാത്രമല്ല എന്താണ്? നിയന്ത്രിതമായിട്ടുള്ള മനസ്സും സുനിയന്ത്രിതമായിട്ടുള്ള മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളനാണെന്ന് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ അർജുനൻ എന്താ പറയുന്നത്? അർജുനൻ രാജകുമാരനാണല്ലേ, രാജകുടുംബത്തിൽ പിറന്നവനാണ്. പക്ഷെ എങ്കിലും ഭിക്ഷാടനത്തിൽ നടത്തി ജീവിക്കാനും അർജുനൻ തയ്യാറാണത്. അർജുനൻ എങ്കിൽ പോലും അർജുനൻ എന്തിനാഗ്രഹിക്കുന്നില്ല? യുദ്ധം ചെയ്യാൻ അർജുനൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അത്രയും എന്താ പറയുക, ഒരു ഭക്തന്റെ ക്വാളിറ്റീസ് ആണ് നമ്മൾ ഈ കാണുന്നത് മുഴുവനും. ആത്മീയമായ ഗുരുവായിട്ടുള്ള ഭഗവാന്റെ നിർദ്ദേശങ്ങളിലുള്ള ദൃഢവിശ്വാസം, സ്വതസിദ്ധമായ ഗുണവിശേഷങ്ങളും കൂടി ചേർന്നപ്പോൾ അർജുനന്റെ ധർമ്മിഷ്ഠതയ്ക്ക് മാറ്റുകൂടാണ് ചെയ്യുന്നത്. അർജുനൻ മോക്ഷപ്രാപ്തിക്ക് സർവ്വതാ യോഗ്യനാണെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കർപ്പണ്യദോഷോ ബഹദ സ്വഭാവഃ പൃച്ഛാമി ത്വം ധർമ്മ സമ്മൂഢഛേദഃ യശ്രേയസാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. അപ്പൊ ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും മനസ്സിലാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. അപ്പൊ അർജുനന്റെ ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട് അർജുനന് എന്ത് മനസ്സിലാകുന്നില്ല? കൃത്യനിർവഹണങ്ങൾ ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പൊ ഈ അവസ്ഥയിൽ അർജുനൻ എന്ത് ചെയ്യാണ്? ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ്. അപ്പോ അതുകൊണ്ട് തന്നെ എനിക്ക് വേണ്ട ഉപദേശം നൽകിയാലും എന്ന് പറയാണ്. അപ്പൊ ഇവിടെ എന്തായി? ഭഗവാൻ അർജുനന്റെ ഗുരുവായിട്ട് മാറാണ്. ജീവിത ലക്ഷ്യം നിറവേറ്റാൻ ഉതകുന്ന വഴി കാട്ടിത്തരാൻ കഴിവുള്ള വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കേണ്ടതാണ്. ആത്മസാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രം അറിയാതെ മനുഷ്യൻ എന്ന നിലയിൽ ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാതെ പട്ടികളെയും പൂച്ചകളെയും പോലെ ഈ ലോകം ത്യജിക്കുന്നവൻ കൃപണനാണ്. ഭൗതികമായ ജീവിത വീക്ഷണത്തോടെ സ്വന്തം കുടുംബം, സമൂഹം, രാജ്യം എന്നിവയിൽ ആവശ്യത്തിലധികം സ്നേഹം പുലർത്തിക്കൊണ്ട് സമയം പാഴാക്കുന്നവൻ കൃപണൻ. സൗഹൃദ സംഭാഷണങ്ങൾ നിർത്തി അർജുനൻ ശിഷ്യൻ എന്ന നിലയിൽ കൃഷ്ണന് സ്വയം സമർപ്പിക്കുന്നു. ഗുരുവും ശിഷ്യനുമായുള്ള സംഭാഷണം ഗൗരവമുറ്റതാണ്. അപ്പൊ ജീവിതത്തിന്റെ ലക്ഷ്യം നിറവേറ്റാൻ ഉതകുന്ന വഴി കാട്ടിത്തരാൻ കഴിവുള്ള ഒരു വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കേണ്ടതാണ്. അപ്പൊ നമ്മളെ ജീവിതത്തിൽ ഇപ്പൊ അർജുനനെ പോലെ തന്നെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നമുക്കുണ്ടാകാം, നമ്മൾ ഫേസ് ചെയ്യാനായിട്ടുണ്ടാകും. അങ്ങനത്തെ സാഹചര്യങ്ങൾ വരുമ്പോ നമ്മൾ സ്വന്തമായിട്ട് തീരുമാനമെടുക്കാതെ നമുക്ക് എന്ത് വേണം? നമുക്ക് മാർഗനിർദ്ദേശം തരാൻ സാധിക്കുന്ന, ജീവിതത്തിന്റെ ആ ലക്ഷ്യം നല്ല രീതിയിൽ കാട്ടിത്തരാൻ കഴിവുള്ള ഒരു വിശ്വാസിനായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരുവിനെ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ സ്വയം തീരുമാനിക്കുന്നതിനേക്കാളും ഒരു ഗുരുവിലൂടെ, ആ ഗുരുവിന്റെ മാർഗനിർദ്ദേശം അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് ലക്ഷ്യം നല്ല രീതിയിൽ പൂർത്തീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെന്താ പറയണത്? ആത്മസാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രം അറിയാതെ, അപ്പൊ നമ്മൾ ഈ പറഞ്ഞ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഈ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാതെ പട്ടികളെയും പൂച്ചകളെയും പോലെ ലോകം ത്യജിക്കുന്നവനാരാണ്? കൃപണനാണെന്ന് പറയുന്നത്. കൃപണൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? പിശുക്കൻ എന്നാണ് അർത്ഥാക്കുന്നത്. പിശുക്കന്മാരെന്താണ്? ആവശ്യമുള്ള സമയത്തൊന്നും ഉപയോഗിക്കില്ല അല്ലെ? അതേപോലെ തന്നെയാണ് കൃപണന്മാര്. അപ്പൊ ഇവിടെ എന്താണ് അർജുനൻ അങ്ങനെ പറയാൻ കാരണം എന്തുകൊണ്ടാണ്? നമുക്കറിയാം, നമ്മള് എന്താണ് ഒരു മനുഷ്യ ജന്മമായിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ സമയത്തും നമ്മൾ പാലിക്കേണ്ടതും ചെയ്യേണ്ടതായിട്ടുള്ള നമ്മളുടേതായ ഉത്തരവാദിത്തങ്ങളുണ്ട്. അതൊന്നും നമ്മൾ പാലിക്കാതെ നമുക്ക് ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് നമ്മൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ ആ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാതെ നമ്മൾ ലോകം ത്യജിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരാണ്? നമ്മൾ കൃപണനാണ്. വേണ്ട രീതിയിൽ നമ്മൾ അത് ഉപയോഗിക്കാതെ, നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ വേണ്ട രീതിയിൽ അത് പരിഹരിക്കാതെ, നമ്മളെ ലക്ഷ്യം എപ്പോഴും എന്താണ്? നമ്മൾ ആത്മസാക്ഷാത്കാരാണ് നമ്മളെ ലക്ഷ്യം. അത് മനസ്സിലാക്കാതെ നമ്മൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ നമ്മൾ ഈ ലോകം ത്യജിച്ചു കഴിഞ്ഞാൽ നമ്മളെ കൃപണൻ എന്ന് പറയും. അത് ആരെപ്പോലെയാണ്? പട്ടികളെയും പൂച്ചകളെയും പോലെ തന്നെയാണ്. കാരണം അവർക്ക് വിവേചന ബുദ്ധി ഒന്നും അവർക്കില്ല. അതുകൊണ്ട് അവർക്ക് അവരുടെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും അവർക്ക് അതേപോലെ തന്നെ ലോകം ത്യജിക്കാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ആ ഇതിൽ പറഞ്ഞിരിക്കുന്ന പോലെ നമ്മളെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതാണ്. അങ്ങനെ ചെയ്യാതെ നമ്മൾ ലോകം ത്യജിക്കുകയാണെങ്കിൽ നമ്മളും ആരാണ്? കൃപണന്മാരാണെന്ന് പറയാണ്. ഇപ്പൊ ഭൗതിക ജീവിത വീക്ഷണത്തോടെ സ്വന്തം കുടുംബം, സമൂഹം, രാജ്യം എന്നിവയിൽ ആവശ്യത്തിലധികം സ്നേഹം പുലർത്തിക്കൊണ്ട് സമയം പാഴാക്കുന്നവൻ കൃപണനാണ്. അപ്പൊ നമ്മൾ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ മുൻനിർത്തിക്കൊണ്ട്, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ജീവിത വീക്ഷണത്തോടെ സ്വന്തം കുടുംബം, സമൂഹം, രാജ്യം എന്നിവയില് ആവശ്യത്തിലധികം നമ്മൾ സ്നേഹം പുലർത്തിക്കൊണ്ട് സമയം പാഴാക്കുന്നവരാരാണ്? കൃപണൻ. അതായത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ നമ്മൾ ശ്രദ്ധ വയ്ക്കുകയാണെങ്കിൽ, നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ, ആത്മസാക്ഷാത്കാരത്തിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ അറിയുന്നില്ല, നമ്മൾ അന്വേഷിക്കുന്നില്ല,
ചെയ്യുന്നില്ല. അങ്ങനെ നമ്മൾ ഈ ലോകം ത്യജിക്കേണ്ടതായിട്ട് വരാണെങ്കിൽ എന്താണ്, നമ്മൾ പിശുക്കന്മാരാണ്, കൃപണന്മാരാണ്. കാരണം നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള യാതൊരു പ്രവൃത്തി നമ്മൾ ചെയ്തില്ല. അപ്പൊ ഇവിടെ ഇനി അർജുനനും ഭഗവാൻ കൃഷ്ണനും തമ്മിലുള്ള സൗഹൃദ സംഭാഷണങ്ങൾ നിർത്തി ഗുരുവും ശിഷ്യനുമായുള്ള സംഭാഷണത്തിലോട്ട് കടക്കാണ്. അപ്പൊ ഭഗവാന് സ്വയം സമർപ്പിക്കാണ് ആര്, അർജുനൻ. നഹി പ്രപശ്യാമി മമാപനുത്യാദുച്ചോകമുച്ചോഷണം ഇന്ദ്രിയാണാം അവാപ്യ ഭൂമാവ സ്വപ്നമൃത്തം രാജ്യം സുരാണാം അപി ചാധിപത്യം. ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖങ്ങളെ ശമിപ്പിക്കാൻ ഒരു ഉപായവും ഞാൻ കാണുന്നില്ല. ഈ ഭൂമിയിൽ സമ്പൽ സമൃദ്ധവും എതിരാളികളില്ലാത്തതും ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളതുപോലെ പരമാധികാരത്തോടെയുള്ള സാമ്രാജ്യം ലഭിച്ചാൽ പോലും എനിക്ക് ഈ ദുഃഖത്തെ അകറ്റാൻ സാധിക്കുകയില്ല. അപ്പൊ ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖത്തെ ശമിപ്പിക്കാനുള്ള ഒരു ഉപായവും ഞാൻ കാണുന്നില്ല. അപ്പൊ ഈ ഭൂമിയിലെ സമ്പൽ സമൃദ്ധവും എതിരാളികൾ ഇല്ലാത്തതും ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളത് പോലുള്ള പരമാധികാരം സാമ്രാജ്യം ലഭിക്കാന്ന് പറഞ്ഞാൽ പോലും എന്റെ ദുഃഖത്തെ ശമിപ്പിക്കാനായിട്ട് സാധിക്കില്ല എന്നാ പറയുന്നത്. അപ്പൊ അർജുനന്റെ ഈ ദുഃഖം എന്താണ്, ഇവരൊക്കെ സ്വന്തം ബന്ധുക്കളെയും കുടുംബത്തിലുള്ള സുഹൃത്തുക്കളെയൊക്കെ വധിക്കുന്നതാണ് അർജുനന്റെ പ്രയാസം അല്ലെ, ഗുരുക്കന്മാരൊക്കെ. അപ്പൊ ആ ദുഃഖത്തെ മാറ്റാനായിട്ട് ഒന്നുകൊണ്ട് സാധിക്കില്ല എന്നാ പറയണത്. അതായത് എന്താ പറയണത്, ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളത് പോലെ പരമാധികാരത്തോടുള്ള സാമ്രാജ്യം ലഭിച്ചാൽ പോലും അർജുനന്റെ ദുഃഖം പറഞ്ഞാൽ എനിക്കത് മാറ്റാനായിട്ട് സാധിക്കില്ല എന്ന് പറയുന്നത്. അത്രയും പ്രയാസമാണ് അർജുനൻ ഇപ്പൊ ഈ യുദ്ധത്തെ കുറിച്ച് ആലോചിച്ചുകൊണ്ട്. ജീവിതത്തിലെ ചുട്ടുനീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ഒരു ആധ്യാത്മിക ആചാര്യന്റെ സഹായമില്ലാതെ സാധിക്കുന്നതല്ല. കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നിപുണനാകാതെ ആർക്കും ഒരു വിശ്വാസനായ ആത്മീയ ഗുരുവാകാൻ സാധിക്കുകയില്ല. ജനനം, വാർദ്ധക്യം, രോഗം, മരണം എന്നിങ്ങനെ ഭൗതിക ജീവിത സംബന്ധികളായ പ്രശ്നങ്ങളൊന്നും ധനാർജനം കൊണ്ടോ സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടോ പരിഹരിക്കാവുന്നതല്ല. അപ്പൊ ജീവിതത്തിൽ ചുട്ടുനീറുന്ന പല പ്രശ്നങ്ങളും ഉണ്ടാവും. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് നമുക്ക് ആരുടെ സഹായം ആവശ്യമാണ്? ഒരു ആധ്യാത്മിക ആചാര്യന്റെ സഹായം ആവശ്യമാണ്. ഒരു ആധ്യാത്മിക ആചാര്യന്റെ സഹായമില്ലാതെ നമുക്ക് ജീവിതത്തിലെ പ്രശ്നങ്ങള് സോൾവ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ആ ആചാര്യൻ എങ്ങനെയായിരിക്കണം? കൃഷ്ണാവബോധത്തിൽ നിപുണനായ ഒരു വ്യക്തിയായിരിക്കണം. കൃഷ്ണാവബോധ ശാസ്ത്രത്തില് നിപുണനായ ഒരു വ്യക്തിയായിരിക്കണം. അങ്ങനെ നിപുണനാകാത്ത ഒരാൾക്കും വിശ്വാസിനായിട്ടുള്ള ഒരു ആത്മീയ ഗുരുവാകാനായിട്ട് സാധിക്കില്ല എന്ന് പറയണം. അപ്പൊ കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നിപുണനായ ഒരു വ്യക്തിക്കായിരിക്കും ആത്മീയ ഗുരുവാകാൻ സാധിക്കുക. ആ ആത്മീയ ഗുരുവിന്റെ സഹായത്തോട് മാത്രമായിരിക്കും നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ പിന്നെന്താ പറയണത്, നമ്മള് ഈ ഭൗതികമായിട്ടുള്ള ഈ ജീവിതത്തിൽ നമുക്ക് വരുന്ന പ്രശ്നങ്ങൾ ഏതൊക്കെയാണ്? ജനനം, വാർദ്ധക്യം, മരണം, രോഗം. അതായത് ജന്മ, മൃത്യു, ജര, വ്യാധി. ഈ 4 ക്ലേശങ്ങളാണ് നമ്മുടെ ജീവിതത്തില്, ഭൗതിക ജീവിതത്തിൽ നമ്മൾക്ക് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരുന്നത്. ജനനം, പിന്നെ വാർദ്ധക്യം, രോഗം, മരണം. ജന്മ, മൃത്യു, ജര, വ്യാധി. ഈ 4 കാര്യങ്ങളാണ് നമുക്ക് നമ്മൾ ഈ ഭൗതിക ജീവിതത്തിൽ സംഭവിക്കുന്ന ക്ലേശങ്ങൾ. ഏതൊക്കെയാണ്? ജനനം, വാർദ്ധക്യം, രോഗം, മരണം. ഈ 4 എണ്ണത്തിൽ നിന്ന് നമുക്ക് എന്ത് വേണം? മോചനം ഉണ്ടാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ പ്രാപിക്കാനായിട്ട് ശ്രമിച്ചേ പറ്റൂ. ജനനത്തിൽ നിന്ന്, മരണത്തിൽ നിന്ന്, വാർദ്ധക്യങ്ങളിൽ നിന്ന്, രോഗത്തിൽ നിന്ന്. ജനനം ഉണ്ടായി കഴിഞ്ഞാലേ മരണം ഉണ്ടാവുള്ളൂ, രോഗങ്ങളും വാർദ്ധക്യങ്ങളും ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ ഫസ്റ്റ് തന്നെ എന്തില്ലാതിരിക്കാൻ നോക്കണം? ജനനം എടുക്കാതിരിക്കാൻ നോക്കണം. വീണ്ടും ജന്മം എടുക്കാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഭഗവാന്റെ ലോകത്തിലേക്ക് തിരിച്ചു പോകണം. എങ്കിൽ മാത്രമേ നമുക്കത് സാധിക്കുന്നുള്ളൂ. അപ്പൊ ഇത് പരിഹരിക്കണമെങ്കിൽ എന്താണ്, ഈ പ്രശ്നങ്ങളൊന്നും ധനാർജനം കൊണ്ടോ പിന്നെ ഭൗതിക ജീവിതത്തിൽ ധനാർജനം കൊണ്ടോ സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടോ പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളല്ല തോന്നുന്നു നമ്മളുടെ ജന്മ, മൃത്യു, ജരാവ്യാധികള്. ഹരേ കൃഷ്ണ, മനസ്സിലാകുന്നുണ്ടോ? ഹരേ കൃഷ്ണ. മാതാജി ഉണ്ട് മാതാജി. കൃഷ്ണ ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. സഞ്ജയ ഉവാച ഏവ മുക്ത ഋഷികേശ ഗുഡാകേശ പരം തപ അയോധ്യ ഇതി ഗോവിന്ദ മുക്ത കൃഷ്ണേ മ്യൂട്ട് ചെയ്തിട്ടുണ്ടാ. എന്താ പറഞ്ഞ, സഞ്ജയൻ പറഞ്ഞു. ഇത്രയും പറഞ്ഞിട്ട് ശത്രു സംഹാരിയായ അർജുനൻ വീണ്ടും ഗോവിന്ദ ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് കൃഷ്ണനെ ഉണർത്തിച്ചുകൊണ്ട് മൗനം പൂണ്ടു. ഇത്രയും പറഞ്ഞിട്ടും അർജുനൻ എന്താ പറഞ്ഞത്? ഗോവിന്ദ ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് കൃഷ്ണനെ ഉണർത്തിച്ചുകൊണ്ട് മൗനം പൂണ്ടു എന്ന് സഞ്ജയനോട് പറയാണ്. അർജുനൻ യുദ്ധം ചെയ്യാതെ പോർക്കളം വിട്ട് ഭിക്ഷാടനത്തിനായി പുറപ്പെടുന്നു എന്നറിയുമ്പോൾ ധൃതരാഷ്ട്രക്ക് വലിയ സന്തോഷമായിരിക്കണം. എന്നാൽ സഞ്ജയൻ അദ്ദേഹത്തെ പരന്തപ എന്ന പദം കൊണ്ട് നിരാശപ്പെടുത്തി. പരന്തപ എന്ന് വെച്ചാൽ എന്താണ്? ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവൻ എന്നാണ് അർത്ഥം. അപ്പൊ അർജുനനെ പരന്തപ എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ ആരെ നിരാശപ്പെടുത്തുന്നത്? ധൃതരാഷ്ട്രം നിരാശപ്പെടുത്തുന്നത്. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യണില്ല എന്ന് പറയുമ്പോൾ ആർക്ക് സന്തോഷമായിരിക്കും? ധൃതരാഷ്ട്രക്ക് സന്തോഷമായിരിക്കും. അത് കാരണം കൊണ്ട് സഞ്ജയൻ അദ്ദേഹത്തെ
അർജുനനെ പരന്തപ എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. അതായത് ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവനാണ് അർജുനൻ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഇത് പറയുന്നത്. തമുവാചാർഷീകേശ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർമധ്യേ വിഷീദന്തമിതം വജഃ. അല്ലയോ ഭാരത, അപ്പോൾ ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ച് മന്ദഹാസത്തോടെ കൃഷ്ണൻ ദുഃഖിതനായ അർജുനനോട് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോ അർജുനനോട് ഭഗവാൻ പറയാണ്, രണ്ട് സൈന്യത്തിന്റെ നടുക്ക് വെച്ചിട്ട് അർജുനനോട് മന്ദഹാസത്തോടെ ഭഗവാൻ പറയാണ്. എന്താ പറയുന്നത്? ഒരു മിനിറ്റ് നോക്ക്. സുഹൃത്തുക്കളാകിയാൽ ഇരുവരും ഒരേ നിലയിലുള്ളവരാണ്. ഒരാൾ സ്വമേധയാ മറ്റാളിന്റെ ശിഷ്യനായി, സ്നേഹിതൻ ശിഷ്യനായതോർത്ത് കൃഷ്ണൻ മന്ദഹസിച്ചത്. ഗുരുവായി സ്വീകരിച്ചപ്പോൾ ഉടൻ തന്നെ അദ്ദേഹം ഗുരുസ്ഥാനം സ്വീകരിക്കുകയും ആചാര്യൻ ശിഷ്യനോടെന്ന പോലെ ഗാംഭീര്യത്തോടെ യഥാവിധി സംസാരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ആയപ്പോ എന്തായി മാറി? ഇവര് സുഹൃത്തുക്കളായിരുന്നു ഇവര് ഇതുവരെ, അല്ലെ? അപ്പൊ ഇപ്പൊ എന്തായി മാറി? ഒരാള് മറ്റാളുടെ ശിഷ്യനായിട്ട് മാറി, സ്വമേധയാ ശിഷ്യനായി മാറിയപ്പോ ആ സ്നേഹിതൻ ശിഷ്യനായതോർത്തിട്ടാണ് ആര് മന്ദഹസിക്കുന്നത്? ഭഗവാൻ മന്ദഹസിക്കുന്നത്. ശിഷ്യനായപ്പോ ഭഗവാൻ ആരാണ്? ഒരു ഗുരുസ്ഥാനം സ്വീകരിച്ച് ഒരു ആചാര്യൻ ശിഷ്യനോട് എന്ന പോലെ വളരെ ഗാംഭീര്യത്തോടെ യഥാവിധി സംസാരിക്കാനായിട്ട് തുടങ്ങി. ശ്രീ ഭഗവാനുവാച അശോജാനന്യ ശോജ്യസ്തം പ്രജ്ഞവാദാംശ ഭാഷസേ ഗദാസൂന ഗദാംസൂഞ്ച നാനു ശോചന്തി പണ്ഡിതാഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നുവെങ്കിലും ആവശ്യമില്ലാത്തവയെ ചൊല്ലി ദുഃഖിക്കുകയും ചെയ്യുന്നു. ബുദ്ധിമാന്മാർ ജീവിച്ചിരിക്കുന്നവരെ ചൊല്ലിയാകട്ടെ മരിച്ചവരെ ചൊല്ലിയാകട്ടെ വിലപിക്കാറില്ല. അപ്പൊ നീ ബുദ്ധിമാന്മാരെ പോലെയാണ് സംസാരിക്കുന്നതെങ്കിലും ആവശ്യമില്ലാത്തവയെ ചൊല്ലി ദുഃഖിക്കുകയും ചെയ്യുന്നു. ബുദ്ധിമാന്മാര് ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചോ മരിച്ചവരെ കുറിച്ചോ ആകട്ടെ വിലപിക്കാറില്ല. അപ്പൊ അർജുനനോട് പറയാണ്, നിന്റെ സംസാരം കേൾക്കുമ്പോ നീ എങ്ങനെയാണ്? ബുദ്ധിമാന്മാരെ പോലെയാണ് നീ സംസാരിക്കുന്നത്, പക്ഷെ ആവശ്യമില്ലാത്ത പറ്റി നീ ദുഃഖിക്കുന്നുണ്ട്. ബുദ്ധിമാന്മാർ ഒരിക്കലും മരിച്ചവരെ പറ്റിയോ ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചോ വിലപിക്കാറില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അറിവ് എന്നാൽ പദാർത്ഥത്തിന്റെയും ജീവാത്മാവിന്റെയും രണ്ടിന്റെയും നിയന്താവായ പരമപുരുഷനെയും കുറിച്ചുള്ള ജ്ഞാനമാണെന്ന് അടുത്ത അധ്യായങ്ങൾ വിശദീകരിക്കപ്പെടുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ മണ്ണടിയാൻ വിധിക്കപ്പെട്ടിട്ടുള്ളതാണ് ശരീരം. ആത്മാവിനെ പോലെ പ്രാധാന്യം ശരീരത്തിനില്ല. ഇതറിഞ്ഞ ആ വ്യക്തി ശരിക്കും വിജ്ഞാനിയാണ്. അപ്പോ അറിവെന്ന് പറഞ്ഞാൽ എന്താണ്? പദാർത്ഥത്തിന്റെയും ജീവാത്മാവിന്റെയും രണ്ടിന്റെയും നിയന്ത്രിക്കുന്ന പരമപുരുഷനെയും കുറിച്ചിട്ടുള്ള ഒരു ജ്ഞാനമാണെന്ന് അടുത്ത അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ അറിവെന്ന് പറഞ്ഞാല് നമ്മൾ എന്താണ്? നമ്മളെ ശരീരത്തെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും പിന്നെ രണ്ടിനെ നിയന്ത്രിക്കുന്ന പരമാത്മാവിനെ കുറിച്ചിട്ടുള്ള ജ്ഞാനമാണ് എന്ത്? അറിവ്. ഇന്നല്ലെങ്കിൽ നാളെ മണ്ണിടാൻ വിധിക്കപ്പെട്ടിട്ടുള്ളതാണ് നമ്മളുടെ ശരീരം. ആത്മാവിനെ പോലെ പ്രാധാന്യം എന്തിനില്ല? ശരീരത്തിനില്ല. ഇതറിഞ്ഞ ആ വ്യക്തി ശരിക്കും വിജ്ഞാനിയാണ്. മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വ്യക്തി ആരാണ്? വിജ്ഞാനിയാണെന്ന് പറയാം. കാരണം ശരീരത്തിനല്ല പ്രാധാന്യം. എന്തിനാണ് പ്രാധാന്യം? ആത്മാവിനാണ്. ഹരേ കൃഷ്ണ. ആരാ സംസാരിക്കുന്നത്? മ്യൂട്ട് ചെയ്തിട്ടു. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നല്ലെങ്കിൽ നാളെ മണ്ണിടിയാൻ വിധിക്കപ്പെട്ടിട്ടുള്ളതാണ് നമ്മുടെ ശരീരം. ആത്മാവിനെ പോലെ തന്നെ പ്രാധാന്യം എന്തിനില്ല? ശരീരത്തിനില്ല. ഇതറിഞ്ഞ വ്യക്തികളാണ് ശരിക്കും വിജ്ഞാനികളായിട്ടുള്ളത്. അപ്പൊ പ്രാധാന്യപ്പെട്ടത് എന്താണ്? നമ്മുടെ ആത്മാവാണ്. ശരീരത്തിന് അത്രയും പ്രാധാന്യം ഇല്ല എന്ന് മനസ്സിലാക്കുന്നവരാണ് ആര്? ശരിക്കും വിജ്ഞാനികള്. ജ്ഞാനം നേടിയവർക്ക് ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം ആത്മാവ് പ്രധാനപ്പെട്ടത്, പക്ഷെ അത്രയും പ്രാധാന്യം ശരീരത്തിനില്ല. നമുക്ക് മുന്നിലോട്ട് പോകേണ്ടത്. പിന്നെ അറിവെന്ന് പറഞ്ഞാൽ എന്താണ്? ശരീരത്തെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും രണ്ടിനെയും നിയന്ത്രിക്കുന്ന പരമപുരുഷനെ കുറിച്ചുള്ള ജ്ഞാനത്തെ നമുക്ക് എന്ത് പറയാം? അറിവെന്ന് പറയാനായിട്ട് സാധിക്കും. ന ദേവാഹം ജാതുനാസം നത്വം ന്യാമേ ജനാധിപ ന ചൈവാന ഭവിഷ്യാമ സർവേ വയമതാപരം. ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടേ ഇല്ല, അതുപോലെ നീയും. ഈ കാണുന്ന രാജാക്കന്മാരും എല്ലാം എന്നും ഉണ്ടായിരുന്നു. ഒരിക്കലും നാം ആരും ഇല്ലാതാകുന്നില്ല. അപ്പൊ എന്താ പറയണത്? ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടില്ല, അതുപോലെ തന്നെ നീയും ഞാനും എല്ലാ രാജാക്കന്മാരും എന്നും ഉണ്ടായിരുന്നു. ഒരിക്കലും നാം ആരും ഇല്ലാതാകുന്നില്ല. അപ്പൊ എല്ലാ സമയത്തും എല്ലാവരും ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ ഞാൻ ഉണ്ടാവാത്തൊരു കാലം ഉണ്ടായിട്ടില്ല, നീ ഉണ്ടാവാത്തൊരു കാലം ഉണ്ടായിട്ടില്ല. ഈ കാണുന്ന എല്ലാ രാജാക്കന്മാരും അവരെല്ലാവരും അന്നും ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ട്. നമ്മൾ ആരും ഒരിക്കലും ഇല്ലാതാകുന്നില്ല എന്ന് ഭഗവാൻ പറയാണ്. സർവോത്കൃഷ്ടനായ വ്യക്തിയാണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണൻ. ഭഗവാന്റെ സനാതന സുഹൃത്തായ അർജുനനും പോർനിലത്ത് ഒത്തുചേർന്നിട്ടുള്ള രാജാക്കന്മാരും ശാശ്വത വ്യക്തികൾ തന്നെ. അവരാരും മുൻകാലത്ത് ജീവിക്കാത്തവരോ മേലിൽ ശാശ്വതത്വം നഷ്ടപ്പെടുന്നവരോ അല്ല. അവരുടെ വ്യക്തിത്വം പണ്ടേ ഉള്ളതാണ്. അത് ഭാവിയിലും നിലനിൽക്കും. അതിനാൽ ആരെ കുറിച്ചും ദുഃഖിക്കേണ്ടതില്ല.
ആത്മീയ വ്യക്തിത്വം ഭഗവത് ഭക്തർക്ക് മാത്രമേ മനസ്സിലാകുന്നുള്ളൂ. അപ്പൊ ഭഗവാൻ എന്താ പറയണത് ഇവിടെ? ഭഗവാനും അർജുനനും മറ്റുള്ള എല്ലാ രാജാക്കന്മാരും എന്താണ്? അവരൊക്കെ ശാശ്വതനായിട്ടുള്ള വ്യക്തികളാണ്. അപ്പൊ മുന്നും അവരുണ്ടായിരുന്നു, ഇന്നും അവരുണ്ട്, നാളെയും അവരുണ്ട്. അവരുടെ വ്യക്തിത്വം ഒരിക്കലും നശിക്കുന്നതല്ല, അത് ഭാവിയിലും നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആരെ കുറിച്ചും ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കാണ്. ആ ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമാണ് എന്തുള്ളത്? ഈ ആത്മീയ വ്യക്തിത്വം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തിർ ധീര സത്രാന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകുന്നില്ല. അപ്പൊ ശരീരസ്ഥനായിട്ടുള്ള ഒരു ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകുന്നില്ല. അപ്പൊ എങ്ങനെയാണ് പറയുന്നത്? ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ കുറിച്ച് സംഭ്രമം ഉണ്ടാകുന്നില്ല. അപ്പൊ ആത്മാവ് എന്താ ചെയ്യണത്? ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് നമ്മൾ അറിയുന്നുണ്ടോ? നമുക്ക് മനസ്സിലാകുന്നില്ലേ? നമ്മളെ ശരീരം മാത്രം വളർന്നുകൊണ്ടിരിക്കുന്നു, ആത്മാവ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു, നമുക്ക് മനസ്സിലാകുന്നില്ല. അതേപോലെ തന്നെ ആത്മാവ് എന്ത് ചെയ്യണ്? ആ ശരീരത്തിൽ നിന്ന് വേറൊരു ശരീരത്തിലേക്ക് പോകും, അപ്പോഴും നമുക്കത് മനസ്സിലാകുന്നില്ല. നമുക്ക് എത്ര അറിയുള്ളൂ? അതിന്റെ ആ ഒരു പ്രജ്ഞ, ആ ഒരു അവബോധം നഷ്ടപ്പെടുമ്പോ നമ്മൾ പറയും മരിച്ചുപോയി എന്ന് പറയില്ലേ? അത്ര നമുക്ക് മനസ്സിലാകുള്ളൂ. പക്ഷെ ആത്മാവ് എന്ത് ചെയ്യണ്ട്? ഈ ശരീരത്തിൽ നിന്ന് വേറൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അത് സമചിത്തനായ ഒരാൾക്ക് ആ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകുന്നില്ല. ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി എന്നിവയുടെ വ്യവസ്ഥയെ കുറിച്ച് പൂർണ്ണമായ അറിവ് നേടിയ വ്യക്തിയെ ധീരൻ അഥവാ സമചിത്തതയുള്ള ആൾ എന്ന് പറയാം. അങ്ങനെയുള്ള ഒരാൾക്ക് ശരീര പരിണാമങ്ങളെ പറ്റി വ്യാമോഹം ഉണ്ടാകുന്നില്ല. അപ്പോ ആ ഒരു ശരിയായ ജ്ഞാനം നേടിയ വ്യക്തികൾക്ക് ജീവാത്മാവിനെ കുറിച്ച്, പരമാത്മാവിനെ കുറിച്ച്, ഭൗതിക പ്രകൃതിയെ കുറിച്ച്, ആത്മീയ പ്രകൃതിയെ കുറിച്ചൊക്കെ ശരിയായ ഒരു ജ്ഞാനം നേടിയ വ്യക്തിക്ക് ഒരിക്കലും ശരീരത്തിൽ ഉണ്ടാകുന്ന ഈ പരിണാമങ്ങളെ കുറിച്ച് വ്യാമോഹം ഉണ്ടാകുന്നില്ല. ജീവാത്മാവിനെ തുണ്ടുകളാക്കി വിഭജിക്കാൻ സാധ്യമല്ലെന്ന കാരണത്താൽ അതേക്കുറിച്ചുള്ള മായാവാദികളുടെ സിദ്ധാന്തം സ്വീകാര്യമല്ല. വെള്ളത്തിൽ കാണുന്ന ആകാശത്തിന്റെ പ്രതിബിംബം സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രങ്ങളെയും ഉൾക്കൊള്ളുന്നു. നക്ഷത്രങ്ങൾ ജീവാത്മാക്കളെ പോലെയാണ്. പരമാത്മാവിനെയാണെങ്കിൽ സൂര്യനോട് ചന്ദ്രനോട് ഉപമിക്കുക. അപ്പൊ എന്താ പറയണത്? ആകാശത്തിലുള്ള നക്ഷത്രങ്ങളും പിന്നെ സൂര്യനും ചന്ദ്രനും, അപ്പൊ നക്ഷത്രങ്ങളെല്ലാം ജീവാത്മാക്കളെ പോലെയാണ്. പരമാത്മാവിന് എന്താ പറയുന്നത്? സൂര്യനോടോ ചന്ദ്രനോടോ ഉപമിക്കാനായിട്ട് സാധിക്കും. മാത്ര സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദാഹ ആഗമാപായിനോ നിത്യാസ്താംസി ദിശസ്വ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയത്രേ. ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. അപ്പൊ ഈ ക്ഷണികങ്ങളായിട്ടുള്ള സുഖ ദുഃഖങ്ങളും വരവും പോക്കൊക്കെ എങ്ങനെയാണ്? മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്. ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. അതുകൊണ്ട് അസ്വസ്ഥനാകാതെ ഒരാൾ അതിനെ സഹിക്കാനായിട്ട് പഠിക്കണം. ഇപ്പൊ നമ്മൾ ഈ സുഖവും ദുഃഖം എന്ന് പറയുന്നത് എങ്ങനെയാണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു അനുഭൂതിയാണത്. അപ്പൊ എനിക്ക് തോന്നുന്ന ഒരു സുഖം നിങ്ങൾക്ക് തോന്നുന്ന ഒരു ദുഃഖമായിരിക്കാം, നിങ്ങൾക്ക് തോന്നുന്ന ഒരു സുഖം എന്റെ ദുഃഖമായിരിക്കും. ഇത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടാണ് സംഭവിക്കുന്നത്. നമ്മളെ ഇന്ദ്രിയങ്ങൾ അത് എങ്ങനെയാണോ എടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ ഇന്ദ്രിയങ്ങളുടെ അനുഭൂതി ഏത് രീതിയിലാണോ അതനുസരിച്ചാണ് നമുക്കത് പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഒരിക്കലും സുഖം ഉണ്ടാവില്ല, ഒരിക്കലും എല്ലാവർക്കും ഒരു ദുഃഖം ഉണ്ടാകില്ല. ആ സുഖവും ദുഃഖവും നമ്മൾ കണക്കാക്കുന്നത് എങ്ങനെയായിരിക്കും? നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് അത് എങ്ങനെയാണോ ഫീൽ ചെയ്യുന്നത് അതനുസരിച്ചാണ് നമ്മൾ അത് എടുക്കുന്നത്. അതുകൊണ്ട് നമ്മള് അസ്വസ്ഥനാകാതെ അതിനെ സഹിക്കാൻ പഠിക്കണം എന്നാ പറയുന്നത്. അർജുനനെ സംബോധന ചെയ്യാൻ ഉപയോഗിച്ച രണ്ട് പേരുകളും ഇവിടെ പ്രാധാന്യം അർഹിക്കുന്നു. ഒന്ന് കൗന്ദേയ. കൗന്ദേയ എന്ന് പറഞ്ഞാല് എന്ന പദം മാതൃഭാഗത്തു നിന്നുള്ള രക്തബന്ധത്തെയും ഭാരത എന്ന പദം പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള മഹാത്മ്യത്തെയും സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ കൗന്ദേയ എന്ന് പറയുന്നത് മാതാവിന്റെ, കുന്തി ദേവിയുടെ പുത്രൻ എന്നുള്ള രീതിയിൽ പറയണം. പിന്നെ ഭാരത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാരത കുലത്തിൽ പിറന്നവനായതുകൊണ്ട് അർജുനനെ ഭാരത എന്ന് പറയുന്നുണ്ട്. പിന്നെ ആ മഹനീയ പൈതൃകം ശരിയായ കൃത്യനിർവഹണത്തിനുള്ള ഉത്തരവാദിത്വം വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഈ മഹനീയമായിട്ടുള്ള ഈ പൈതൃകം കാരണം കൊണ്ട് അദ്ദേഹം യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട്, യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കില്ല.
യം ഹീനാവ്യഥയന്ത്യത്തെ പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖം തീരം സോമൃതത്വായ കൽപ്പതേ. അല്ലയോ നരോത്തമ അർജുന, സുഖ ദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി നിശ്ചയമായും മോക്ഷപ്രാപ്തിക്ക് അർഹനാണ്. അപ്പോ എന്താ അർജുനനോട് പറയുന്നത്? അല്ലയോ നരോത്തമ, സുഖ ദുഃഖങ്ങളാൽ അസ്വസ്ഥത ആകാതെ, സുഖത്തിലും ദുഃഖത്തിലും അസ്വസ്ഥനാകാതെ രണ്ടിനും സമനിലയോടെ ഒരേപോലെ കൈവിടാതെ നോക്കുന്നവൻ, ഒരേപോലെ കൈവിടാതെ ശ്രദ്ധിക്കുന്ന, സുഖം വന്നാലും ദുഃഖം വന്നാലും ഒരേപോലെ നമ്മള് അത് അനുഭവിക്കാനായിട്ട് തയ്യാറാകുകയാണെങ്കിൽ ആ വ്യക്തി എങ്ങനെയാണ്? മോക്ഷപ്രാപ്തിക്ക് അർഹനാണെന്ന് പറയാനായിട്ട് സാധിക്കും. ആത്മസാക്ഷാത്കാരത്തിന്റെ ഔന്നിത്യം കൈവരിക്കാനുള്ള നിശ്ചയദാർഢ്യമുള്ളവനും സുഖദുഃഖങ്ങളെ ഒരുപോലെ സഹിക്കാൻ കഴിവുള്ളവനുമായ ഒരു വ്യക്തി തീർച്ചയായും മുക്തിക്ക് അർഹനാണ്. അപ്പോ ഈ സുഖദുഃഖങ്ങളെ ഒരേപോലെ സഹിക്കാൻ കഴിവുള്ള ഒരു വ്യക്തി എപ്പോഴും എന്താണ്? ആ വ്യക്തി മുക്തിക്ക് അർഹനാണെന്ന് പറയാനായിട്ട് സാധിക്കും. നാസദോ വിദ്യതേ ഭാവോ നാഭാവോ വിദ്യതേ സദഃ ഉഭയോരപി ദൃഷ്ടാന്തോ സോനയസ്തത്വദർശിഭിഃ. ഇല്ലാത്തതായ ഒന്നിന് നിലനിൽപ്പില്ല, സനാതനമായതിന് നാശവുമില്ല. തത്വദർശികൾ ഇത് കണ്ടറിഞ്ഞവരത്രേ. രണ്ടിന്റെയും സ്വഭാവങ്ങൾ അറിഞ്ഞതിന് ശേഷമാണ് അവർ ഈ വസ്തുത അംഗീകരിച്ചത്. അപ്പൊ ഇല്ലാത്തതായ ഒന്ന്, അതായത് ഭൗതിക ശരീരം, അതിന് നിലനിൽപ്പില്ല, അത് നശിക്കുന്നതാണ് ഭൗതിക ശരീരം. സനാതനമായതിനോ അതായത് ആത്മാവിന് നാശവുമില്ല. തത്വദർശികൾ ഇത് കണ്ടറിഞ്ഞവരാണ്. ഈ രണ്ടിന്റെയും സ്വഭാവങ്ങൾ അറിഞ്ഞതിന് ശേഷം ആണ് അവര് ഈ വസ്തുത അംഗീകരിച്ചത്. അപ്പൊ ഈ ഭൗതിക ശരീരത്തിന് നിലനിൽപ്പില്ലാത്തതും ആത്മാവ് നാശമില്ലാത്തതുമാണ്. ഇത് ആർക്കറിയാം? ഈ തത്വദർശികൾക്ക് ഇത് മനസ്സിലായിട്ടുള്ളതാണ്. അത് കണ്ടറിഞ്ഞ ശേഷമാണ് അവരെന്ത് ചെയ്തത്? ഇതിനെ അംഗീകരിച്ചിട്ടുള്ളതെന്ന് പറയാണ്. ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള വ്യത്യാസമാണിത്. അപ്പൊ ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസമാണ് പറഞ്ഞത്. എന്താണ്? സ്വാഭാവികമായി ശരീരം എന്ത് സംഭവിക്കാണ്? സ്വാഭാവികമായി ശരീരം നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നു. ആത്മാവ് ശാശ്വതനാണ്. ആത്മാവ് എന്താണ്? നശിക്കുന്നില്ല. ആത്മാവ് ശാശ്വതനാണ്. ശരീരമാണെങ്കിലോ നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ആത്മാവും ശരീരം തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ആത്മാവ് എന്താണ്? ഒരിക്കലും നശിക്കുന്നില്ല. ആത്മാവ് ശാശ്വതനാണ്. ശരീരമാണെങ്കിലോ നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ശരീരം നശിക്കാനുള്ളതാണ്, ആത്മാവിന് നാശമില്ലാത്തതാണ്. ഇതാണ് ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള വ്യത്യാസം. അജ്ഞാനത്തിനടിമപ്പെട്ട പരിഭ്രാന്തരാകുന്ന ജീവാത്മാക്കൾക്ക് വേണ്ടി ഭഗവാൻ നൽകുന്ന ഉപദേശം ഇവിടെ ആരംഭിക്കുകയാണ്. പൂജ്യനും പൂജകനും തമ്മിലുള്ള ശാശ്വത ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുകയും അങ്ങനെ പരമപുരുഷനും തദംശങ്ങളായ ജീവാത്മാക്കൾക്കും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന ബോധം ഉദിക്കുകയും ചെയ്യുമ്പോൾ അജ്ഞത ശമിക്കുന്നു. അപ്പൊ അജ്ഞാനത്തിന് അടിമപ്പെട്ട പരിഭ്രാന്തരാകുന്ന ജീവാത്മാക്കൾക്ക് വേണ്ടി ഭഗവാൻ നൽകുന്ന ഉപദേശം ഇവിടെ ആരംഭിക്കുകയാണ്. പൂജനും പൂജകനും തമ്മിലുള്ള ശാശ്വത ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുകയും അങ്ങനെ പരമപുരുഷനും ജീവാത്മാക്കൾക്കും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് ബോധം ഉദിക്കുകയും ചെയ്യുമ്പോൾ എന്താണ്? ഭഗവാനും ജീവാത്മാവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന്, അല്ല വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കുമ്പോൾ അവിടെ എന്ത് നശിക്കാണ്? അജ്ഞത നശിക്കുന്നു. അവിനാശീതു തദ്വിധി യേന സർവമിദം തദം വിനാശം അവ്യയസ്യാസ്യ ന കശ്ചിത് കർത്തും അർഹതി. ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് നാശമില്ലെന്ന് നീ അറിയുക. ആ അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കുകയില്ല. അപ്പൊ ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്ത, ആത്മാവിന് നാശമില്ലാത്തതാണ്. അനശ്വരനായിട്ടുള്ള ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. ആത്മാവിന്റെ സാന്നിധ്യത്തിന്റെ തെളിവാണ് ദേഹത്തിൽ കുടികൊള്ളുന്ന വ്യക്തിപരമായ അവബോധം. അപ്പൊ ആത്മാവിന്റെ സാന്നിധ്യത്തിന്റെ തെളിവ് എന്താണ്? ആ ഒരു അവബോധമാണ് ആത്മാവിന്റെ സാന്നിധ്യത്തിന്റെ തെളിവ്. നമ്മൾ പറഞ്ഞു, ദേഹത്തിൽ നിന്ന് ആത്മാവ് പോയി കഴിഞ്ഞാൽ നമുക്ക് അതൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഒരു അവബോധം നമുക്ക് അവിടെ ഇല്ല. അതുകൊണ്ട് ആത്മാവ് ഉണ്ട് എന്നുള്ളതിന് തെളിവ് നമുക്ക് എന്താണ്? ആ ഒരു അവബോധമാണ് നമുക്കുള്ള ഒരു തെളിവ്. ഇനി ആത്മാവിന്റെ വലിപ്പത്തെ കുറിച്ച് എന്താ പറയുന്നത്? മുടിയിഴത്തുമ്പിന്റെ 10,000-ൽ ഒരു അംശം മാത്രം വലിപ്പമുള്ള കണക്കറ്റ ജീവാത്മകണങ്ങളുണ്ട്. ഭൗതിക കണങ്ങളെക്കാൾ ചെറുതായ ജീവാത്മാവ് ആത്മീയ കണമാണ്. അവ നിരവധി ഉണ്ട് താനും. അപ്പൊ ആത്മാവിന്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ മുടിയിഴത്തുമ്പിന്റെ 10,000-ൽ ഒരു അംശം. അപ്പൊ ആത്മാവ് നോക്കി എത്ര ചെറുതാണെന്ന്. നമ്മുടെ മുടിയുടെ തുമ്പിന്റെ അതിന്റെ 10,000-ൽ ഒരു അംശമാണ് ഇതിന്റെ വലിപ്പം, ജീവാത്മാവിന്റെ വലിപ്പം പറയുന്നത്. അത്ര ചെറുതാണ് എന്ത്? ജീവാത്മാവ് പറയുന്നത്. അപ്പൊ മുടിയുടെ തുമ്പിന്റെ, നമ്മുടെ മുടിയുടെ ഒരു ഇഴ, അതിന്റെ തുമ്പിന്റെ 10,000-ൽ ഒരു അംശമാണ് എന്തിന്റെ വലിപ്പം? ആത്മാവിന്റെ വലിപ്പം. ഭൗതിക കണങ്ങളെക്കാൾ ചെറുതാണ് ജീവാത്മാവ്. ആത്മീയ കണമാണ്. ഇവ നിരവധിയുണ്ട് താനും. കുറെ ജീവാത്മാക്കളുണ്ട്. അപ്പൊ എല്ലാത്തിന്റെ വലിപ്പം എന്താണ് പറയുന്നത്? മുടിയുടെ തുമ്പിന്റെ 10,000-ൽ ഒരു അംശമാണ് ജീവാത്മാവിന്റെ വലിപ്പം. അന്തവന്ത ഇമേ ദേഹ നിത്യോ സ്യോക്ത ശരീരിണഃ അനാശിനോ പ്രമേയസ്യ
തസ്മാദുത്യസ്യ ഭാരത, ഈ ഭൗതിക ദേഹത്തിനെ നാശമുള്ളൂ, അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്, അപരിമേയനും നാശമില്ലാത്തവനുമാണ്. അതുകൊണ്ട് അർജുന നീ യുദ്ധം ചെയ്യുക. അപ്പൊ യുദ്ധം ചെയ്യാനായിട്ട് അർജുനനോട് പറയാണ്. കാരണം ഈ ശരീരത്തിന് മാത്രമേ നാശമുള്ളൂ, അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്, പിന്നെ നാശമില്ലാത്തതുമാണ്. അതുകൊണ്ട് നീ യുദ്ധം ചെയ്തോളൂ എന്നാ പറയുന്നത്. കാരണം യുദ്ധം ചെയ്തോളൂ, ഈ ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ, അതിലിരിക്കുന്ന ആത്മാവിന് നാശമില്ലാത്തതാണ്, അപരിമേയനാണ് ജീവാത്മാവ്, ശാശ്വതനാണ്. അതുകൊണ്ട് നീ യുദ്ധം ചെയ്യൂ എന്ന് അർജുനനോട് ഭഗവാൻ ഇവിടെ പറയാണ്. സൂര്യപ്രകാശം പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് പോലെ ആത്മാവിന്റെ തേജസ് ഭൗതിക ദേഹത്തെയും പുലർത്തിപ്പോരുന്നു. അപ്പൊ സൂര്യപ്രകാശം എങ്ങനെയാണോ പ്രപഞ്ചത്തെ നിലനിർത്തുന്നത്, നമ്മള് സൂര്യപ്രകാശത്തെ നമുക്ക് മനസ്സിലാകുന്നില്ലല്ലോ, ആ പ്രകാശം നമ്മൾ കാണുന്നല്ലാതെ ഈ പ്രപഞ്ചത്തെ നിലനിർത്താൻ എങ്ങനെ നമുക്ക് അറിയില്ല. അതേപോലെ തന്നെ ആത്മാവിന്റെ ആ ഒരു തേജസ്സാണ് എന്തിനെ നിലനിർത്തിപ്പോരുന്നത്, പുലർത്തിപ്പോരുന്നത്, ഭൗതികമായിട്ടുള്ള ദേഹത്തെ പുലർത്തിപ്പോരുന്നത്. യ ഏനം വേത്തി ഹന്താരം യശ്ചൈനം മന്യദേഹതം ഉഭൗതോ വിജാനീതോ നായം ഹന്തീന ഹന്യത്തെ. ജീവാത്മാവ് കൊല്ലപ്പെട്ടുവെന്നോ ആരെയെങ്കിലും കൊല്ലുന്നുവെന്നോ കരുതുന്നവൻ ജ്ഞാനിയല്ല. ആത്മാവ് കൊല്ലുകയോ മരിക്കുകയോ ചെയ്യുന്നില്ല. അപ്പൊ ജീവാത്മാവ് ആരെങ്കിലും കൊല്ലുന്നുവെന്നോ, ജീവാത്മാവ് ആരെയാലും കൊല്ലപ്പെട്ടുവെന്നോ കരുതുന്നവൻ ആരാണ്? ജ്ഞാനിയല്ല. കാരണം ആത്മാവിനെ കൊല്ലുകയോ മരിക്കുകയോ ചെയ്യില്ല. ആത്മാവിനെ കൊല്ലാൻ സാധിക്കില്ല, ആത്മാവിന് മരിക്കാനും സാധിക്കില്ല. അപ്പൊ ജീവാത്മാവ് കൊല്ലപ്പെട്ടുവെന്നോ അല്ലെങ്കിൽ ആരെയെങ്കിലും കൊല്ലുന്നുവെന്നോ കരുതുന്നവൻ ജ്ഞാനിയല്ല. കാരണം ആത്മാവിന് മരിക്കാനോ സാധിക്കില്ല. ജീവൻ കൊല്ലപ്പെടുന്നില്ല എന്ന ധാരണ ജന്തുഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആധികാരികമല്ലാത്ത നിലയിൽ ഏത് ജീവിയെ ഹിംസിക്കുന്നതും നികൃഷ്ടമാണ്. ഭഗവത് നീതി അനുസരിച്ചും രാഷ്ട്രീയ നീതി അനുസരിച്ചും ഇത് ശിക്ഷാർഹമാണ് കേട്ടോ. എന്നാൽ അർജുനനാകട്ടെ മതാനുശാസനം അനുസരിച്ചാണ് ഹിംസയിൽ വ്യാപരിച്ചിരിക്കുന്നത്, തന്നിഷ്ടപ്രകാരമല്ല. അപ്പൊ വേണ്ട. ന ജായതേ മ്രിയതേ വാ കഥാചിത് നായം ഭൂതോ ഭവിതാവാന ഭൂയഃ അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിനൊരിക്കലും ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നുമില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പൊ ആത്മാവിന് ഒരിക്കലും എന്തില്ല? ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുന്നു, പക്ഷെ ആത്മാവാണെങ്കിലും അതിന് മരണമില്ലാതെ അത് തുടർന്നുകൊണ്ട് പോകുകയാണ് ചെയ്യുന്നത്. കിഴവനെന്ന് കരുതപ്പെടുന്ന ആൾക്ക് തനിക്ക് ബാല്യത്തിലും യൗവനത്തിലും ഉണ്ടായിരുന്ന അതേ ആവേശം ഇന്നും ഉണ്ടെന്ന് തോന്നുന്നു. ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ ആത്മാവിനെ ബാധിക്കുന്നില്ല. പരമാത്മാവും അണുമാത്രനായ ജീവാത്മാവും ശരീരമാകുന്ന ഒരേ വൃക്ഷത്തിൽ ജീവസത്തിയുടെ ഹൃദയാന്തർഭാഗത്ത് കുടികൊള്ളുന്നു. അപ്പൊ നമുക്ക് അതുകൊണ്ടാണ് എന്ത് പറയണത്, ആത്മാവിന് എന്തുണ്ടാകുന്നില്ല, ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങളൊന്നും ആത്മാവിനെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിക്ക് എന്താണ് പറയണത്, ബാല്യത്തിലും യൗവനത്തിലും ഉണ്ടായിരുന്ന അതേ ആവേശം തന്നെ എപ്പോഴും തോന്നാം. പ്രായമായിട്ടുണ്ടെങ്കിൽ നമുക്ക് വയസ്സാകുമ്പോഴും നമുക്കത് തോന്നാം. അതിന്റെ കാരണം എന്താണ്? ശരീരത്തിന് വരുന്ന മാറ്റങ്ങളൊന്നും ഈ ആത്മാവിനെ ബാധിക്കുന്നില്ല. അതുകൊണ്ടാണ് പരമാത്മാവും അണുമാത്രനായ ജീവാത്മാവും ശരീരമാകുന്ന ഒരേ വൃക്ഷത്തിൽ ജീവസത്തയുടെ ഹൃദയാന്തർഭാഗത്ത് കുടികൊള്ളും. അപ്പൊ രണ്ട് ആത്മാക്കളും, ജീവാത്മാവും പരമാത്മാവും എവിടെയുണ്ട്? നമ്മളെ ശരീരത്തിന്റെ ഉള്ളിലുണ്ട്, നമ്മളെ ഹൃദയത്തില് രണ്ടും ഉണ്ട്. അത് എങ്ങനെ പറഞ്ഞ, ഒരേ വൃക്ഷത്തില് ജീവസത്തയുടെ ഹൃദയാന്തർഭാഗത്ത് കുടികൊള്ളുന്നതാണ് ഈ പരമാത്മാവും അണുമാത്രനായിട്ടുള്ള ജീവാത്മാവ്. രണ്ടും ശരീരമാകുന്ന ഒരേ വൃക്ഷത്തില് ജീവസത്തയുടെ ഹൃദയാന്തർഭാഗത്ത് കുടികൊള്ളുന്നതാണ്. വേദാവിനാശിനം നിത്യം യ ഏനാമവ്യയം കഥം സ പുരുഷ പാർത്ഥ കം ഘാതയതി ഹന്തികം. അല്ലയോ പാർത്ഥ, ആത്മാവ് നാശമില്ലാത്തവനും അജനും പരിണാമങ്ങളില്ലാത്തവനും ആണെന്ന് അറിയുന്ന ഒരാൾക്ക് ആരെയെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെ കഴിയും? അർജുനോട് കുറച്ച് പറയാണ്, ആത്മാവ് നാശമില്ലാത്തവനാണ്, അജനാണ്, പരിണാമങ്ങൾ ഇല്ലാത്തവനാണെന്ന് മനസ്സിലാക്കുന്ന ഒരാൾക്ക് ആരെയെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെയാണ് സാധിക്കുക? അപ്പൊ ആത്മാവിനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എങ്ങനെയാണ് കൊലയ്ക്ക് പ്രേരിപ്പിക്കാൻ സാധിക്കുക? കാരണം ആത്മാവ് നാശമില്ലാത്തവനാണ്, അതിന് മാറ്റങ്ങളൊന്നും സംഭവിക്കില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെ കഴിയാന്ന് ചോദിക്കാണ്. സമാധാനപ്രിയനായ ജഡ്ജി ഒരു ഘാതകന് മരണശിക്ഷ വിധിച്ചാൽ അതിന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ വയ്യ. വിധിശാസ്ത്രാനുസൃതമായാണ് അദ്ദേഹം മറ്റൊരാളെ ഹിംസിക്കാൻ ആജ്ഞാപിക്കുന്നത്. ഒരു ഘാതകൻ അയാൾ ചെയ്ത കൊടുംപാപത്തിന്റെ ഫലം അടുത്ത ജന്മം അനുഭവിക്കാൻ ഇടവരാതിരിക്കാൻ മരണശിക്ഷയ്ക്ക് വിധിക്കണം. അപ്പൊ ഒരു ജഡ്ജി ഒരു ഘാതകന് മരണശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ എന്താണ്, ആ വ്യക്തി ഈ
ജന്മത്തിൽ തന്നെ ആ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞാൽ വീണ്ടും അടുത്ത ജന്മത്തിൽ ആ ഒരു ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. ആ പാപത്തിന്റെ ഫലം ഇവിടെ അനുഭവിച്ചു കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് വീണ്ടും അയാൾക്ക് ഒരു ശിക്ഷ കിട്ടുന്നില്ല. അത് അടുത്ത ജന്മത്തിൽ അനുഭവിക്കാനിട വരുന്നില്ല, അടുത്ത ജന്മത്തിൽ അനുഭവിക്കേണ്ടി വരുന്നില്ല എന്ന് പറയുന്നത്. അങ്ങനെ അതിന്റെ ഫലം ഈ ജന്മത്തിൽ തന്നെ അനുഭവിച്ചു കഴിഞ്ഞാല്. വാംസാസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോ നന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ എങ്ങനെയാണ് ഒരു ആത്മാവ് പുതിയ ദേഹങ്ങൾ സ്വീകരിക്കുന്നത്? പഴയ ഉടുപ്പുകൾ മാറ്റി പുതിയതെടുത്ത് അണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതിയ ദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ എങ്ങനെയാണോ പഴയ ഡ്രസ്സുകൾ മാറ്റി പുതിയ ഡ്രസ്സ് എടുത്ത് അണിയുന്നത്, അതുപോലെ ദേഹി എന്ത് ചെയ്യാണ്? ഉപയോഗിക്കാൻ കൊള്ളാത്തതായിട്ടുള്ള ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് പുതിയ ശരീരങ്ങൾ സ്വീകരിക്കുന്നു. അണുമാത്രനായ ജീവാത്മാവിന് മറ്റൊരു ശരീരത്തിലേക്കുള്ള മാറ്റം സാധ്യമാകുന്നത് പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ടാണ്. അപ്പൊ പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് ജീവാത്മാവിന് വേറൊരു ശരീരത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. എങ്ങനെയാ? ഒരു സുഹൃത്ത് ആത്മമിത്രത്തിന്റെ അഭിഷ്ടം നിറവേറ്റി കൊടുക്കുന്നത് പോലെ പരമാത്മാവ് അണുമാത്രനായ ജീവാത്മാവിന്റെ ഇഷ്ടം നിറവേറ്റി കൊടുക്കുന്നു. അപ്പൊ ഒരു സുഹൃത്ത്, ആത്മാർത്ഥ സുഹൃത്തുക്കളിൽ ഒരു സുഹൃത്ത് മറ്റ് ആത്മമിത്രത്തിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നത് പോലെ പരമാത്മാവ് ജീവാത്മാവിന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരേ വൃക്ഷത്തിന്മേലാണ് രണ്ടുപേര് ഇരിക്കുന്നതെങ്കിലും ഭോക്താവായ പക്ഷി ഉത്കണ്ഠാകുലനും ദുഃഖിതനുമാണ്. എങ്കിലും പരമപ്രഭുവായ സുഹൃത്തിന്റെ നേരെ ദൃഷ്ടി തിരിക്കാനും അദ്ദേഹത്തിന്റെ മഹിമകൾ അറിയാനും ഇടവന്നാൽ ഉടനെ ക്ലേശിക്കുന്ന പക്ഷി എല്ലാ വ്യാകുതയിൽ നിന്നും മുക്തനാകും. അപ്പൊ ഒരേ വൃക്ഷത്തിന്മേല് രണ്ടുപേരിയ്ക്കുന്നെങ്കിലും ഭോക്താവായിട്ടുള്ള പക്ഷി, അതായത് ജീവാത്മാവ് എന്താണ്? ദുഃഖിതനാണ്, ഉത്കണ്ഠകുലനാണ്. എങ്കിലും എന്ത് ചെയ്യുന്നില്ല? പരമപ്രഭു ആയിട്ടുള്ള പരമാത്മാവിനെ നേരെ ദൃഷ്ടി തിരിക്കാനും ഒന്നും ആരും നോക്കുന്നില്ല. ഈ ഭോക്താവായിട്ടുള്ള പക്ഷി ജീവാത്മാവ് ശ്രമിക്കുന്നില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ മഹിമ അറിയാൻ സാധിക്കുന്നില്ല. അങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യാൻ സാധിക്കും? വ്യാകുലതയിൽ നിന്നൊക്കെ മുക്തി നേടാനായിട്ട് ആർക്ക് സാധിക്കും? ജീവാത്മാവാകുന്ന പക്ഷിക്ക്, ഭോക്താവായിട്ടുള്ള പക്ഷി സാധിക്കും. പക്ഷെ നിർഭാഗ്യം കൊണ്ട് എന്ത് ചെയ്യുന്നില്ല? ആ പക്ഷി തിരിഞ്ഞ് നോക്കുന്നില്ല. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലദയന്ത്യോപോ ന ശോഷായതി മാരുതഃ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിനെ ശോഷിപ്പിക്കാനോ കഴിയില്ല. അപ്പൊ ആത്മാവിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാ പറയണത്? ആയുധങ്ങൾക്ക് മുറിക്കാൻ സാധിക്കില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാൻ കഴിയില്ല, വെള്ളത്തിന് നനയ്ക്കാൻ സാധിക്കില്ല, കാറ്റിനെ കൊണ്ട് ശോഷിപ്പിക്കാനും സാധിക്കില്ല. എല്ലാ ശാസ്ത്രീയ ഉപകരണങ്ങൾ ഉണ്ടായാലും ആത്മാവിനെ കീറി മുറിക്കാനോ നശിപ്പിക്കാനോ അവയ്ക്ക് സാധ്യമല്ല. അപ്പൊ എന്തൊരു ശാസ്ത്രീയമായിട്ടുള്ള ഉപകരണങ്ങൾ ഉണ്ടായാലും ആത്മാവിനെ ഒന്നും ചെയ്യാനായിട്ട് ഇതുകൊണ്ടൊന്നും സാധിക്കുന്നില്ല. അച്ചോദ്യായമദ്യോഹ്യമക്ലേദ്യോശോഷ്യ ഏവച്ച നിത്യ സർവഗതസ്ഥാണു രചലോയം സനാതനഃ. ജീവാത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. ശാശ്വതനും സർവത ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമങ്ങൾക്ക് അതീതനും അചഞ്ചലനും നിത്യനുമാണ് ആത്മാവ്. അപ്പൊ ആത്മാവിനെ മുറിക്കാൻ സാധിക്കില്ല, ദഹിപ്പിക്കാൻ സാധിക്കില്ല, വെള്ളത്തിൽ കുതിർക്കാൻ സാധിക്കില്ല, ഉണക്കാൻ സാധിക്കില്ല. എങ്ങനെയാണ് ആത്മാവ്? ശാശ്വതനാണ്, സർവത ഗമിക്കാൻ കഴിവുള്ളവനാണ്, പരിണാമങ്ങൾക്ക് അതീതനാണ്, അചഞ്ചലനാണ്, നിത്യനുമാണ് ആര്? ആത്മാവെന്ന് പറയുന്നത്. വ്യക്തിത്വമാർന്ന ജീവാത്മാവ് ഒരിക്കലും പരമാത്മാവിൽ ലയിക്കുന്നില്ല. ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മുക്തനായ ജീവാത്മാവ് പരമദിവ്യാത്മ പുരുഷന്റെ ജ്യോതി പ്രസരണത്തിൽ ഒരു ആത്മീയ സ്ഫുലിംഗമായി നിലകൊള്ളാൻ ഇഷ്ടപ്പെട്ടേക്കാം. പക്ഷേ ബുദ്ധിമാന്മാരായ ജീവാത്മാക്കൾ ഭഗവത് സംഗമത്തിന് വേണ്ടി ആത്മീയ ഗ്രഹങ്ങളിലേക്ക് കടക്കുക തന്നെ ചെയ്യും. അപ്പൊ ജീവാത്മാവ് എന്ന് പറയുന്നത് പരമാത്മാവിൽ ലയിക്കുന്നില്ല. ജീവാത്മാവ് ഒരിക്കലും പരമാത്മാവിൽ ലയിക്കുന്നില്ല. ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മുക്തനായ ജീവാത്മാവ് എന്തിലാണ് ലയിക്കുന്നത്? ഭഗവാന്റെ ആ ജ്യോതിസിലാണ് ലയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. പക്ഷെ ബുദ്ധിമാന്മാരായിട്ടുള്ള ജീവാത്മാക്കൾ എന്ത് ചെയ്യും? ഭഗവാന്റെ സംഗമത്തിന് വേണ്ടിയിട്ട് ആത്മീയ ഗ്രഹങ്ങളിലേക്ക് അല്ലെങ്കിൽ വൈകുണ്ഠ ലോകങ്ങളിലേക്ക് അല്ലെങ്കിൽ ഗോലോക വൃന്ദാവനത്തിലേക്ക് കടക്കാനായിട്ട് ശ്രമിക്കും. അല്ലാത്തവര് ഭഗവാന്റെ എവിടെയാണ് ലയിക്കുന്നത്? ഭഗവാന്റെ പ്രകാശത്തിലെ ജ്യോതിയിലാണ് ലയിക്കുന്നതെന്ന് പറയാനിവിടെ.
അവ്യക്തോയമചിന്യോയമാ വികാരിയമുച്യത്തെ തസ്മാദേവം വിധിത്വൈനം നാനുശോചിതുമർഹസി. അദൃശ്യനും അചിന്യനും മാറ്റമില്ലാത്തവനുമാണ് ആത്മാവ്. ഇതറിയുന്നത് കൊണ്ട് നീ ശരീരത്തെ കുറിച്ച് ദുഃഖിക്കരുത്. അപ്പൊ അദൃശ്യനാണ്, അചിന്യനാണ്, മാറ്റമില്ലാത്തവനാണ് ആത്മാവ്. ഇതറിയുന്നത് കൊണ്ട് നീ എന്ത് ചെയ്യരുത്? ശരീരത്തെ കുറിച്ച് നീ ദുഃഖിക്കാനായിട്ട് പാടില്ല. ഏറ്റവും ശക്തിമത്തായ സൂക്ഷ്മദർശനിലൂടെ കാണാനാവാത്ത വിധം സൂക്ഷ്മമാണ് ആത്മാവ്. തന്മൂലം അത് അദൃശ്യനാണ്. അപ്പൊ ഏറ്റവും ആത്മാവിന്റെ വലിപ്പം നമ്മൾ പറഞ്ഞില്ലേ, എന്താ പറയാ, മുടിയുടെ തുമ്പിന്റെ 10,000-ൽ അംശം, അത്ര ചെറുതാണ് ആത്മാവ്. ആ ആത്മാവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശക്തിമത്തായ സൂക്ഷ്മദർശനിലൂടെ അടക്കം നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല, അത്രയും അദൃശ്യനാണത്. മാനുഷിക പരീക്ഷണങ്ങളിലൂടെയുള്ള വിജ്ഞാനം കൊണ്ട് ആത്മാവിനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ആത്മാവ് ബോധവും അവബോധവും ഉള്ളതാകുന്നു എന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. അപ്പൊ ആത്മാവിന് ബോധവും അവബോധം ഉണ്ടെന്നാണ് വേദങ്ങളിൽ പറയുന്നത്. അപ്പൊ ആത്മാവിനെ നമുക്ക് എന്തിൽ സാധിക്കില്ല? മാനുഷികമായിട്ടുള്ള പരീക്ഷണങ്ങളിലൂടെ ഉള്ള വിജ്ഞാനം കൊണ്ട് ആത്മാവിനെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതല്ല. ഒരു 5 മിനിറ്റും കൂടി എടുത്തോട്ടെ, ഒരു 5 ശ്ലോകം കൂടി എടുത്തോട്ടെ, പറ്റുമോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എടുത്തോ മാതാജി. ആയിക്കോട്ടെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അഥ ചൈനം നിത്യജാതം വാ മന്യസേ മൃതം തഥാപി ത്വം മഹാബാഹോ നൈവം ശോചിതുമർഹസി. അതല്ല ആത്മാവ്. ഇനി ഇത്രയും പറഞ്ഞിട്ടും അർജുനന്റെ പ്രയാസം മാറിയില്ലെങ്കിൽ ഇനി ഭഗവാൻ എന്താ പറയണത്? അതല്ല ആത്മാവ് ജനിക്കുകയും എന്നേക്കും മരിക്കുകയും ചെയ്യുന്നു എന്നതാണ് വിശ്വാസമെങ്കിൽ തന്നെയും മഹാബാഹോ നിനക്ക് നിനക്ക് ദുഃഖിക്കാനില്ല. എന്താ പറയണത്? ആത്മാവ് ഇനി നീ നമ്മൾ പറയുന്ന പോലെ നീ ആത്മാവ് ജനിക്കുകയും എന്നേക്കുമായി മരിച്ചു പോകാണ് എന്നതാണ് വിശ്വാസമെങ്കിൽ തന്നെയും നമുക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്നാണ് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അതെന്താ കാരണം പറയുന്നത്? ശരീരത്തിൽ നിന്ന് ഭിന്നമായ ഒരു ആത്മാവില്ലെന്ന് വിശ്വസിക്കുന്ന ഏതാണ്ട് ബുദ്ധമതക്കാരെ പോലുള്ള ഒരു വിഭാഗം തത്വചിന്തകരുണ്ട്. അപ്പൊ ആത്മാവും ശരീരവും ഒന്ന് തന്നെ എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടരുണ്ട്. പിന്നെ ആധുനിക ശാസ്ത്രജ്ഞന്മാരും ഭൗതികവാദികളായ തത്വജ്ഞാനികളുടെയും ദൃഷ്ടിയിൽ ഭൗതിക പദാർത്ഥങ്ങളുടെ ഒരു സങ്കലനമാണ് ശരീരം. അപ്പൊ ആധുനിക ശാസ്ത്രജ്ഞരും ഭൗതികവാദികളായിട്ടുള്ള തത്വജ്ഞാനികളുടെയൊക്കെ ദൃഷ്ടിയിൽ എന്താണ്? ഭൗതികമായിട്ടുള്ള പദാർത്ഥങ്ങളുടെ ഒരു സങ്കലനമാണ് നമ്മൾ ഈ പറഞ്ഞ ഈ ശരീരം. മഹാബാഹോ, കൈക്കരുത്തുള്ളവൻ. വൈദിക ധർമ്മത്തിനെതിരായ വൈഭാഷിക സിദ്ധാന്തത്തെ അർജുനൻ അംഗീകരിച്ചില്ല. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് വൈദിക സംസ്കാരവുമായിട്ടാണ് അർജുനന് ബന്ധം. ആ സിദ്ധാന്തങ്ങൾ അനുസരിക്കാൻ അദ്ദേഹം നിർബന്ധിതനാണ്. അപ്പൊ അർജുനൻ എന്താണ്? വൈദികമായിട്ടുള്ള നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ എന്താണോ പറയുന്നത് അത് ഫോളോ ചെയ്ത് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ സിദ്ധാന്തങ്ങൾക്കനുസരിച്ച് മാത്രമാണ് ആര് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നത്? അർജുനൻ പ്രവർത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്താ പറയുന്നത്? ജാതസ്യ ഹി ധ്രുവോ മൃത്യുർധ്രുവം ജന്മാമൃതസ്യ ച തസ്മാദാ പരിഹ്രയർത്ഥം ന ത്വം ശോചിതുമർഹസി. അപ്പൊ പറഞ്ഞില്ലേ, നമ്മള് മരിക്കുന്ന നീ ചിന്തിക്കണമെങ്കിൽ അപ്പോഴും ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞു. എന്താ കാരണം? ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ ജനിച്ചു കഴിഞ്ഞാൽ മരിക്കാന്നുള്ളതും മരിച്ചു കഴിഞ്ഞാൽ ജനിക്കാന്നുള്ളതും എന്താണ്? അത് നമുക്ക് തടയാൻ പറ്റാത്തൊരു പ്രവൃത്തിയാണത്. അതിനാൽ നമ്മൾ എന്ത് ചെയ്യാൻ? തന്റെ കർത്തവ്യമായ കൃത്യനിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടത് ആവശ്യമില്ല. അപ്പൊ ഒരു വ്യക്തി ജനനം എടുത്തു കഴിഞ്ഞാൽ മരിക്കുക എന്നുള്ളതും മരിച്ചു കഴിഞ്ഞാൽ ജനനം എടുക്കുക എന്നുള്ളതും എന്താണ്? അതൊരു നിയമം പോലെയാണല്ലോ അത്. അപ്പൊ അതുകൊണ്ട് തന്നെ നീ എന്ത് ചെയ്യണം? നിന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടത് ആവശ്യമില്ല. ഇത്രയൊക്കെ പറഞ്ഞു. ആത്മാവിന് നാശമില്ലാത്തതാണ്, ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല, മരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടും അർജുനന് വിശ്വാസം ഇല്ല. എങ്കിൽ അടുത്ത പോയിന്റ് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. എങ്കിൽ നീ വിചാരിക്കും ഇവര് മരിക്കാന്ന് വിചാരിച്ചാലും അപ്പോഴും എന്താണ്? ജനിച്ചു കഴിഞ്ഞാൽ മരിക്കാന്നുള്ളതും മരിച്ചു കഴിഞ്ഞാൽ ജനിക്കാന്നുള്ളതും ഒരു സത്യമാണത്. അത് നമ്മൾക്ക് ഉൾക്കൊണ്ടേ പറ്റൂ. അതുകൊണ്ട് നീ നിന്റെ കർത്തവ്യ നിർവഹണത്തെ പറ്റി വ്യസനിക്കേണ്ട ആവശ്യമില്ല. കാരണം നീ വധിച്ചില്ലെങ്കിലും അവരെന്തായാലും മരിക്കും. കാരണം അത് ജനിച്ചു കഴിഞ്ഞാൽ മരിക്കാന്നുള്ളതൊരു സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് അനാവശ്യമായ യുദ്ധത്തെയോ വധത്തെയോ സാധൂകരിക്കുന്നില്ല. എങ്കിലും മനുഷ്യ സമൂഹത്തിൽ നീതി പാലനത്തിന് വേണ്ടി യുദ്ധവും ഹിംസയും ഒഴിച്ചുകൂടാനാവാത്താണിത്. ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ എന്താണ്? അതിനെ നമ്മൾ സാധൂകരിക്കുന്നില്ല. പക്ഷെ എങ്കിലും മനുഷ്യ സമൂഹത്തിലെ നീതി പരിപാലനത്തിന് വേണ്ടിയിട്ട് എന്താണ്? യുദ്ധവും ഹിംസയൊക്കെ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത കാര്യങ്ങളാണ്. സമൂഹത്തിൻ്റെതായ നിയമങ്ങൾ അനുസരിച്ച് നമ്മൾ ഓരോന്നും പാലിക്കാനായിട്ട് എല്ലാവരും ബാധ്യസ്ഥരാണ്. നമ്മൾ അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്താനി ധാന്യേവ
തത്ര കാ പരിദേവന. സൃഷ്ടിയിലെ ജീവഗണങ്ങളെല്ലാം ആരംഭത്തിൽ പ്രകടമാകുന്നില്ല, മധ്യത്തിൽ ആവിർഭാവം കൊള്ളുന്നു, നശിപ്പിക്കുമ്പോൾ അവ വ്യക്തമാകുന്നു. അങ്ങനെ ഇരിക്കെ വ്യസനത്തിന്റെ ആവശ്യം എന്ത്? ഇനി എന്താ പറയണത്? സൃഷ്ടിയിലെ ജീവജാലങ്ങളൊക്കെ ആരംഭത്തില്, സൃഷ്ടി ആരംഭിക്കുമ്പോ ഈ ജീവജാലങ്ങളൊന്നും അവിടെ ഉണ്ടാകുന്നില്ല, മധ്യത്തിലാണ് ഇതൊക്കെ ആവിർഭാവം കൊള്ളുന്നത്. അപ്പൊ സൃഷ്ടി ആരംഭിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ ജീവജാലങ്ങളൊന്നും അവിടെ കാണില്ല, മധ്യത്തിലാണ് ഇതൊക്കെ ആവിർഭവിച്ചു വരുന്നത്. നശിപ്പിക്കുമ്പോൾ എന്താണ്? ഇതെല്ലാതും ഇല്ലാണ്ടാവാണ് ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കെ വ്യസനത്തിന്റെ ആവശ്യം എന്താണ് ചോദിക്കുന്നത്. അപ്പൊ നമ്മളെ സൃഷ്ടി തുടങ്ങുന്ന സമയത്ത് ആരംഭത്തില് ഈ പറഞ്ഞ ജീവജാലങ്ങളൊന്നും അവിടെ ഇല്ല, തുടങ്ങി കുറച്ച് കഴിയുമ്പോഴാണ് ഇതൊക്കെ ഓരോന്നോരോന്നായിട്ട് ആവിർഭാവം കൊണ്ടുവരുന്നത്. നശിപ്പിക്കുന്ന സമയത്തോ ഇത് മുഴുവനും അവ്യക്തമാകും, ഒറ്റയടിക്ക് എന്തായാലും ഇതൊക്കെ ഇല്ലാണ്ടാകും. അങ്ങനെ ഇരിക്കെ വ്യസനത്തിന്റെ ആവശ്യം എന്തെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഇതെല്ലാതും നശിച്ചു പോകുന്നുള്ളത് ഭഗവാൻ ഇവിടെ ക്ലിയർ ആക്കി തരാണ്. കാരണം നമ്മള് ബ്രഹ്മാവിന്റെ ഒരു എന്താ പറയാ, ഒരു പകലനുസരിച്ചാണ് നമ്മൾ പറഞ്ഞത്. ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിലാണ് ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയോ ചതുർയുഗങ്ങളാണ്. അപ്പൊ ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിനനുസരിച്ചാണ് നമ്മുടെ ഇവിടെ സൃഷ്ടി വരുന്നതും, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ എന്ത് ചെയ്യേണ്ടതും, ഇതൊക്കെ നശിച്ചു പോകുന്നതും. അപ്പൊ എന്തായാലും ബ്രഹ്മാവിന്റെ ഒരു ദിവസം കഴിയുന്നതനുസരിച്ച് ഇതൊക്കെ മാറിക്കൊണ്ടിരിക്കും. നമുക്ക് അടുത്ത അധ്യായങ്ങൾ വരുന്നുണ്ട്, അപ്പൊ അത് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് അവിടെ നിനക്ക് വ്യസനിക്കേണ്ട ആവശ്യമില്ല. കാരണം നീ അഥവാ വധിച്ചില്ലെങ്കിൽ തന്നെ ഇവരൊക്കെ എന്ത് ചെയ്യണം? ഇവരൊക്കെ ഇല്ലാണ്ടാവേണ്ടത് തന്നെയാണ് എന്ന് അർജുനനോട് വീണ്ടും ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ആത്മസത്തയിൽ വിശ്വസിക്കാത്തവരെ വൈദിക ധർമാനുയായികൾ നാസ്തികരെന്നാണ് വിളിക്കുന്നത്. ശരീരം ഉടുപ്പ് മാത്രമാണ്. ശാശ്വതമായ ആത്മാവിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഭൗതിക ദേഹത്തിന് യാഥാർത്ഥ്യമേ ഇല്ല, സ്വപ്നം പോലെ ഒന്നാണത്. അപ്പൊ ശരീരം എന്ന് വെച്ചാൽ ഒരു ഉടുപ്പ് മാത്രമാണെന്നാ പറയണത്. ശാശ്വതമായിട്ടുള്ള ആത്മാവിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഭൗതിക ദേഹത്തിന് യാതൊരു യാഥാർത്ഥ്യവും തോന്നില്ല, അതൊരു സ്വപ്നം പോലെയാണത്. അപ്പൊ ശരീരത്തിന് പറഞ്ഞെങ്കിൽ നമ്മളൊരു ഉടുപ്പ് മാറ്റുന്ന പോലെയാണ്. ആത്മാവാണ് ശാശ്വതമായിട്ടുള്ളത്. ആ ആത്മാവിന്റെ പുറത്ത് നമ്മള് ഡ്രസ്സ് എടുത്ത് അണിഞ്ഞ് അത് നമ്മൾ മാറ്റി കളയണ പോലെയാണ് എന്ത്? ശരീരവും ആത്മാവും. അപ്പൊ ആത്മാവ് ശാശ്വതമായിട്ടുള്ളതാണ്. ശരീരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഉടുപ്പ് പോലെ ഒരെണ്ണം മാറ്റി ഇങ്ങനെ അടുത്തടുത്ത് അണിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭൗതിക ദേഹത്തിന് യാതൊരു യാഥാർത്ഥ്യവും ഇല്ല. ഇപ്പൊ ഒരു ശരീരത്തിലായിരിക്കും, നാളെ വേറൊരു ശരീരത്തിലായിരിക്കും. അത് മനുഷ്യ ശരീരം തന്നെ ആവണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അപ്പൊ നമ്മളൊരു സ്വപ്നം കണ്ട് എഴുന്നേൽക്കുന്ന പോലെയാണ് ആത്മാവിന്. കാരണം ഇന്നൊരു മനുഷ്യ ശരീരത്തിലാണെങ്കിൽ നാളെ ചിലപ്പോൾ അത് മൃഗത്തിന്റെ ശരീരത്തിലായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പൊ നമ്മള് ഇന്നലെ എന്തിലായിരുന്നു, നാളെ എന്തിലാണ്, ഇന്നലെ എന്തിലായിരുന്നു, നാളെ എന്തിലാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ അതൊരു സ്വപ്നം കാണുന്ന പോലെയാണെന്ന് പറയുന്നത്. ആശ്ചര്യവത് പശ്യതി കശ്ചിദേന ആശ്ചര്യവദത്തി തഥൈവ ചാന്യ ആശ്ചര്യവച്ചേന മന്യേ ശൃണോതി ശ്രുത്യാപ്യേനം വേദന്ന ചൈവ കശ്ചിത്. ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവ് അതിശയിപ്പിക്കുന്ന ഒന്നാണ്. ചിലർ അതിനെ ആശ്ചര്യകരമെണ്ണം വർണ്ണിക്കുന്നു, മറ്റു ചിലർ അതിനെപ്പറ്റി ആശ്ചര്യപൂർവ്വം കേൾക്കുന്നു. ചിലർക്കാകട്ടെ അതിനെപ്പറ്റി കേട്ടിട്ടും ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ആത്മാവ് എന്ന് പറയുന്നത് എല്ലാവരുടെ ദൃഷ്ടിയിൽ എങ്ങനെയാണ്? അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ നമുക്ക് തന്നെ അറിയാലോ, നമ്മള് ഇത്രയൊന്നും നമ്മൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. ഇപ്പൊ ആത്മാവിനെ കുറിച്ച് ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ നമുക്കും ഭയങ്കര അതിശയാണ് തോന്നുന്നത്. നമ്മളെ ശരീരത്തിനെ കുറിച്ചും ആത്മാവിനെ കുറിച്ചൊക്കെ കേൾക്കുമ്പോൾ നമുക്കും അതിശയിക്കാനായിട്ട് തോന്നുന്നത്. അപ്പൊ ചിലർ അതിനെ ആശ്ചര്യകരമായിട്ടുള്ള തന്നെ രീതിയിലാണ് വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെപ്പറ്റി ആശ്ചര്യപൂർവ്വമാണ് മറ്റുള്ളവർ കേൾക്കുന്നത്. ചിലരോ അതിനെ പറ്റിയിട്ട് എത്ര കേട്ടിട്ടും ഒട്ടും മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നുണ്ടാവില്ല. അപ്പൊ നമുക്ക് ആശ്ചര്യകരമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആത്മാവിന്റെ വലുപ്പം തന്നെ നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഇത്രയും എന്താണ് പറഞ്ഞത്, ഒരു മുടിയുടെ തുമ്പിന്റെ 10,000-ൽ ഒരംശം, അത് തന്നെ നമുക്ക് ആശ്ചര്യം ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ഈ പറയുന്ന ഓരോ കാര്യങ്ങൾ എന്താണ് ആത്മാവിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് അതിശയിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളാണ് ആത്മാവിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഭീമാകാരമായ ഒരു മൃഗത്തിന്റെ ശരീരത്തിലും പടുകൂറ്റൻ വടവൃക്ഷത്തിലും 1 ഇഞ്ച് മാത്രം വരുന്ന സ്ഥലത്ത് ഉൾക്കൊള്ളുന്ന കോടാനുകോടി അതിസൂക്ഷ്മങ്ങളായ ജീവാണുക്കളിൽ ഓരോന്നിലും അണുമാത്രനായ ആത്മാവ് കുടികൊള്ളുന്നത് വിസ്മയകരമാണ്. അതല്ലേ? ഇപ്പൊ മനുഷ്യരായിക്കോട്ടെ, മൃഗങ്ങളായിക്കോട്ടെ, വൃക്ഷങ്ങളായിക്കോട്ടെ, പിന്നെന്താണ്, അതിസൂക്ഷ്മങ്ങളായിട്ടുള്ള ഓരോ ജീവാണുക്കളിലും എന്തുണ്ട്? ആത്മാവുണ്ട്. മായാമോഹിതരായ ജനങ്ങൾ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള വസ്തുക്കളിൽ ആകൃഷ്ടരായി തീരുന്നു. ആത്മജ്ഞാനം ഇല്ലാത്തത് മൂലം നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരം പരാജയത്തിലേക്ക് കലാശിക്കൂ. അപ്പോൾ നമ്മൾ ഈ മായാമോഹത്തിൽ പെട്ടുകൊണ്ട് നമ്മൾ എന്താ ചെയ്യണത്? നമ്മളെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വസ്തുക്കളിലാണ് നമ്മൾ ആകൃഷ്ടരായി തീരുന്നത്. ആത്മജ്ഞാനം നേടാത്തത് കൊണ്ടാണ് നമ്മൾ ഇതിനൊക്കെ ഇത് നമ്മൾ ഭഗവാനെ കുറിച്ച് അല്ലെങ്കിൽ ആത്മാവിനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യില്ല, നമ്മളെ ഇന്ദ്രിയ സംതൃപ്തിക്ക് നമ്മൾ ശ്രമിക്കണമെന്നില്ല. പക്ഷെ ആത്മജ്ഞാനം ഇല്ലാത്തത് കൊണ്ട്, നിലനിൽപ്പിന്
നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരത്തിലാണ് നമ്മൾക്ക് ഇതൊക്കെ, നമ്മളെ പരാജയത്തിലാണ് നമ്മൾ ഇതൊക്കെ കലാശിക്കുക എന്ന് പറയണത് ഇരുന്നിട്ട്. കാരണം നമുക്ക് ആ ഒരു ആത്മജ്ഞാനം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ എന്താണ്, നമ്മളെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള വസ്തുക്കളിലാണ് നമ്മൾ ആകൃഷ്ടരായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുന്നത്, നമ്മൾ വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അതായത് നമുക്ക് വീണ്ടും എന്ത് സംഭവിക്കുകയാണ്, വീണ്ടും ഒരു ജന്മം എടുക്കേണ്ടതായിട്ട് വരും. ആത്മജ്ഞാനം ഇല്ലാത്തത് മൂലം നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ആ സമരം നമ്മളെ പരാജയത്തിലാണ് കലാശിക്കുന്നത്. നന്നേ സൂക്ഷ്മമായ ഒരു അണുവിനെ ഏറ്റവും വലുതും അതേസമയം ഏറ്റവും ചെറുതുമാകാൻ കഴിയുമെന്ന് സ്ഥൂലമായ ഭൗതിക ബോധമുള്ളത് കൊണ്ട് ആധുനിക മനുഷ്യരിൽ ബഹുഭൂരിപക്ഷത്തിനും ചിന്തിക്കാനാവില്ല. അപ്പൊ ഏറ്റവും സൂക്ഷ്മമായ ഒരു അണുവിനെ ഏറ്റവും വലുതും അതേസമയം തന്നെ ഏറ്റവും ചെറുതാകാൻ കഴിയുമെന്നുള്ളത് ഭൗതിക ബോധത്തിലുള്ള മനുഷ്യർക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കില്ല. നമുക്ക് ഇതിനെ കുറിച്ച് അറിയണമെങ്കിൽ നമുക്ക് എന്ത് ബോധം വേണം, ആത്മീയമായിട്ടുള്ള ബോധം നമുക്ക് ഉണ്ടാവണം. ഭൗതിക ബോധം കൊണ്ട് നമുക്ക് ഇതൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. നമുക്ക് അതിനുള്ള ചിന്തിക്കാനുള്ള ഒരു ബുദ്ധി നമുക്ക് ഉണ്ടാകണമെന്നില്ല. അപ്പൊ നമുക്കത് ആത്മീയമായിട്ടുള്ള ബോധം നമുക്ക് ഉണ്ടാവേണ്ടത് അവിടെ ആവശ്യമാണ്. ഒരു പരിശുദ്ധ കൃഷ്ണ ഭക്തന്റെ അഹൈതുകമായ കരുണ കൊണ്ട് മാത്രമേ ഒരാൾക്ക് കൃഷ്ണനെ അതേപടി അറിയാൻ കഴിയൂ. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ, നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അതിന് ഭഗവാന്റെ ഭക്തന്മാരുടെ ഒരു എന്താ ആവശ്യമാണ്, നമുക്ക് കരുണ ആവശ്യമാണ്. ഭക്തന്മാരിലൂടെ മാത്രം അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഭഗവാന്റെ ഭക്തന്മാരിലൂടെ മാത്രമേ നമുക്ക് അത് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അങ്ങനത്തെ ലെവലിലുള്ളതായിരിക്കണം. പക്ഷെ അവിടേക്ക് നമ്മൾ എത്തണമെങ്കിൽ എന്ത് വേണം, ഏതെങ്കിലും ഒരു ഭക്തന്റെ അല്ലെങ്കിൽ ആ ഒരു സത്സംഗത്തിന്റെ അല്ലെങ്കിൽ അങ്ങനത്തെവരുടെ ഒരു കാരുണ്യം കൊണ്ടായിരിക്കും നമുക്ക് അതിലേക്ക് കടക്കാനായിട്ട് സാധിക്കുന്നത്. ദേഹി നിത്യമവത്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഹേ ഭാരത, ദേഹി അനശ്വരനാണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ എന്താ പറയുന്ന ഭാരത അർജുനനോട് പറയാണ്, ദേഹി അതായത് ആത്മാവ് എന്ന് പറയുന്നത് എന്താണ്, ദേഹത്തിൽ വസിക്കുന്ന ആ സത്ത എന്ന് പറയുന്നത് സത്താണ്. അത് അതായത് നമ്മളെന്താ പറയുക, ചത്തുപോയി എന്ന് ഇപ്പൊ പറയണല്ലേ, സത്തുപോയി എന്നുള്ളതാണ് നമ്മൾ ഈ ചത്തുപോയി എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ആ ശരീരത്തിന്റെ സത്ത്, ആ ആത്മാവ് പോകുമ്പോഴാണ് നമ്മൾ ആ സത്തുപോയി എന്ന് നമ്മൾ പറയുന്നത്. അത് അനശ്വരനാണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ട ആവശ്യമില്ല. ആത്മാവിനെ വധിക്കാനായിട്ട് ആർക്കും സാധ്യമല്ല. ആത്മാവ് നാശരഹിതനും ശരീരം നശ്വരവുമാണ്. ശരീരം നശിക്കാനുള്ളതാണ്, ആത്മാവ് നാശരഹിതനാണ്. ഭൗതിക ശരീരത്തിന് അതീതമായി ഒരു ആത്മാവുണ്ടെന്ന് കൃഷ്ണനെ പ്രമാണമാക്കി നമുക്ക് മനസ്സിലാക്കണം. ഒരു യുദ്ധത്തിൽ ഹിംസയുടെ അത്യാവശ്യം വരുമ്പോൾ ദൈവഹിതം അനുസരിച്ച് ആവശ്യം സാധൂകരിക്കണം എന്നാൽ അത് തന്നിഷ്ടപ്രകാരമാകരുത്. അപ്പൊ ഒരു യുദ്ധത്തില് ഹിംസ അത്യാവശ്യമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ ഹിംസ നടത്തേണ്ടതാണ്. പക്ഷെ അത് എങ്ങനെയായിരിക്കണം, ദൈവഹിതം അനുസരിച്ചായിരിക്കണം, അത് സാധൂകരിക്കപ്പെടുന്നതായിരിക്കണം. പക്ഷെ നമ്മളെ തന്നിഷ്ടപ്രകാരമായിരിക്കരുത് അത് ചെയ്യേണ്ടത്. നിർത്തല്ലെന്നാ. ഹരേ കൃഷ്ണ. പഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. ശ്രീല ഗുരുദേവ കി ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് കണ്ടോ എല്ലാവരും? നന്ദി ഇല്ല മാതാജി. മാതാജി, കണ്ടിട്ടില്ലല്ലോ. കണ്ടില്ല. ഇല്ല. കണ്ടു അതിനകത്ത് കണ്ടു. വന്നിട്ടുണ്ട്. ഗ്രൂപ്പിൽ ഓ കണ്ടോ? വന്നിട്ടുണ്ട്. കണ്ടില്ലേ? വായിക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യുന്ന ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങൾ ഏതൊക്കെയാണ്? ഈശ്വരൻ, പരമാത്മാവ്, ജീവാത്മാവ്, കാലം, പ്രകൃതി. ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. കർമ്മം. അപ്പൊ 5 കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഏതൊക്കെയാണ്? ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. 5 കാര്യങ്ങളാണ് നമ്മൾ ഭഗവത്ഗീതയില് ചർച്ച ചെയ്യപ്പെടുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഭഗവാൻ എന്ന വാക്കിനെ നിർവചിച്ചിരിക്കുന്നത് എങ്ങനെ? പറഞ്ഞോ, പഠിച്ചതല്ല അതൊക്കെ പറഞ്ഞോളൂ. സമ്പത്ത്, സൗന്ദര്യം, സമ്പത്ത്, യശസ്, ജ്ഞാനം, ജ്ഞാനം, ത്യാഗം. ഇതെല്ലാം ഒത്തുകൂടിയതാണ് ഭഗവാൻ. ഏതൊക്കെയാണ്? സമ്പത്ത്, ശക്തി, യശസ്, ജ്ഞാനം, സൗന്ദര്യം. അല്ലേ? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഏതാണ്? പ്രാർത്ഥന എന്നറിയപ്പെടുന്നത് ആര്, എന്തുകൊണ്ട്? പ്രാർത്ഥന എന്നറിയപ്പെടുന്നത് ആര്, എന്തുകൊണ്ട്? അർജുനൻ. പൃഥ്വിയുടെ പുത്രനായ പുത്രനായ അർജുനനെ ഋതുവിന്റെ പാർത്ഥൻ പുത്രനായത്. അറിയുന്നത്. അപ്പൊ അറിയാലോ, അതിന്റെ ആൻസർ എല്ലാവർക്കും അറിയാം. പിന്നെ വൈദിക നിയമം അനുസരിച്ച് എങ്ങനെയുള്ള ഗുരുവിനെ ഉപേക്ഷിക്കണം എന്നാ പറയുന്നത്?
സാമ്പത്തിക ദുഷ്കൃത്യം സഹായം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായുള്ള ഗുരുവിനെ ത്യജിക്കണം. സാമ്പത്തിക സഹായം എന്നോട് ആരോ പറഞ്ഞത്? സാമ്പത്തിക സഹായം സ്വീകരിച്ചുകൊണ്ട് സ്വീകരിക്കുന്ന ഗുരുവിനെ ത്യജിക്കണമെന്ന് വായിച്ചിട്ടായിരുന്നു. അല്ലാതെ നമ്മൾ ശരിക്കും രണ്ട് കാര്യങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എങ്ങനെയുള്ള ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം കൃഷ്ണാവബോധശാസ്ത്രത്തിൽ നശിച്ചവനും നൈപുണ്യം ആർജിക്കാത്ത വ്യക്തി ഗുരുവാകെ ദുഷ്കൃത്യം ചെയ്യുന്നവനും രണ്ട് വിവേകം പോയിന്റ്. നശിച്ചവനും വിവേകം നശിച്ചവനും ദുഷ്കൃത്യം ചെയ്യുന്നതിനായിട്ടുള്ള ഗുരുവാണ് നമ്മളെ വൈദിക നിയമത്തിൽ പറഞ്ഞത്. എങ്ങനെയാണ്? ദുഷ്കൃത്യം ചെയ്യുന്നതും വിവേകം നശിച്ചവനുമായിട്ടുള്ള ഗുരു. അപ്പൊ അത് എല്ലാതും വരുന്നില്ല. അപ്പൊ ദുഷ്കൃത്യം ചെയ്യുക, വിവേകം നശിക്കുക. അപ്പൊ ആ ഗുരു ഒരിക്കലും മറ്റുള്ളവരും സാമ്പത്തിക സഹായം നമ്മൾ സ്വീകരിക്കാൻ പാടില്ല എന്നുള്ള അവിടെ അണ്ടർസ്റ്റുഡ് ആണ്. പിന്നെ അതെടുത്ത് പറയേണ്ട ആവശ്യമില്ല. അപ്പൊ രണ്ട് കാര്യങ്ങളാണ്: ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നമ്മൾ ഉപേക്ഷിക്കണം. ഭൗതിക ജീവിതത്തിൽ അനുഭവിക്കുന്ന 4 തരം ക്ലേശങ്ങൾ ഏതൊക്കെയാണ്? ജനനം, വാർദ്ധക്യം, രോഗം, മരണം. ജന്മ, മൃത്യു, ജരാ, ജന്മ, മൃത്യു, ജരാവ്യാധി. അതാണ് ജനനം, മരണം, രോഗം, വാർദ്ധക്യം. അല്ലെ? 4 ക്ലേശങ്ങൾ നമ്മൾ അനുഭവിക്കുന്ന 4 ക്ലേശങ്ങൾ. ഒരു വ്യക്തി വിജ്ഞാനിയാകുന്നത് എപ്പോഴാണ്? ഇന്നല്ലെങ്കിൽ നാളെ മണ്ണടിയാൻ വിധിക്കപ്പെട്ടിട്ടുള്ളതാണ് ശരീരം. ആത്മാവിനെ പോലെ പ്രാധാന്യം ശരീരത്തിനില്ല. ഇതറിഞ്ഞ വ്യക്തി ശരിക്കും വിജ്ഞാനിയാണ്. ആത്മാവിനെ പോലുള്ള ആത്മാവിനും ശരീരത്തിനും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായി കഴിഞ്ഞാൽ അല്ലെ? ആത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ചുള്ള അറിവ്, തിരിച്ചറിവ് മനസ്സിലായി കഴിഞ്ഞാൽ, അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി ആരാണ്? വിജ്ഞാനി ആയിരിക്കും അല്ലെ? പിന്നെ എങ്ങനെയുള്ള വ്യക്തികൾക്ക് മുക്തിക്ക് അർഹരാണെന്ന് ഭഗവാൻ പറഞ്ഞു? എങ്ങനെയുള്ള വ്യക്തികളാണ് മുക്തിക്ക് അർഹരായിട്ടുള്ളവര്? സുഖദുഃഖങ്ങളെ ഒരുപോലെ സഹിക്കാൻ കഴിവുള്ളവർ, അശക്തനാകാതെ രണ്ടിലും സമചിത്തത, ആത്മസാക്ഷാത്കാരമുള്ളവരും മുക്തി നേടുന്നു. എന്താ പറഞ്ഞത്? സുഖദുഃഖത്തിൽ അശക്തനാകാതെ രണ്ടിലും സമചിത്തത കൈവരിക്കുന്ന വ്യക്തി മുക്തിക്ക് അർഹനാണെന്നല്ലേ? സുഖദുഃഖങ്ങളില് അസ്വസ്ഥനാകാതെ എല്ലാം സമചിത്തതയോടെ, പിന്നെന്താ? സമചിത്തതയോടെ കാണുന്ന വ്യക്തി. അങ്ങനെയുള്ളവരല്ലേ മുക്തിക്ക് അർഹനാണെന്ന് പറഞ്ഞത്? ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? തലമുടിയേറ്റത്തിന്റെ ശരീരത്തിൽ നിലനിൽപ്പില്ല, നിരന്തരം മാറിക്കൊണ്ടിരിക്കും. നാശമില്ല, ഭൗതിക ശരീരം നശിക്കും. ആത്മാവ് ശാശ്വതനാണ്. ആത്മാവിന്റെ വലിപ്പം സൂക്ഷ്മമാണ്, നമുക്ക് കാണാനാവുന്നതല്ല. ആത്മാവ് ശാശ്വതൻ. വ്യത്യാസം എന്ന് പറയുമ്പോൾ ഒരേ ഇത് മാത്രം പറഞ്ഞാൽ മതി. ആത്മാവ് നശിക്കുന്നില്ല, ശരീരം നശിക്കുന്നതാണ്. പിന്നെന്താ വേറൊരു കാര്യം പറഞ്ഞ? ആത്മാവിന് മാറ്റങ്ങൾ വിധേയമാകുന്നില്ല, ശരീരം മാറ്റങ്ങൾക്ക് വിധേയമാകുന്നതാണ്. ഇത് മാത്രം നമ്മ പറഞ്ഞാൽ മതി കേട്ടോ. പിന്നെ ബാക്കി അവിടെ വരുന്നുണ്ട് അടുത്തില്. വ്യത്യാസം ചോദിക്കുമ്പോ ഒരേ ഒരു വ്യത്യാസമുള്ള, ഒന്ന് നശിക്കുന്നതാണ്, ഒന്ന് നശിക്കുന്നതല്ല. ആത്മാവിന്റെ ഭാര്യയല്ലേ? മ്യൂട്ട് ചെയ്തോളൂ. ആത്മാവിന്റെ വലിപ്പം മുടിയിഴത്തുമ്പിന്റെ അംശമാണ് ആത്മാവിന്റെ വലിപ്പം. ആത്മാവിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ചെറുതാക്കാനോ വലുതാക്കാനോ സാധ്യമല്ല. ആത്മാവിന്റെ വലിപ്പം സൂക്ഷ്മമാണ്, നമുക്ക് കാണാനോ ചെറുതാക്കാനോ നശിപ്പിക്കാനോ സാധ്യമല്ല. ജനനവും മരണവും ഇല്ല. പിന്നെ പറഞ്ഞില്ല ആത്മാവിന്റെ പ്രത്യേകതകൾ കുറെ പറഞ്ഞില്ലേ? ആത്മാവിന് നാശമില്ല, ജലിക്കുവാനോ മുറിക്കാനോ നനയ്ക്കുവാനോ കഴിയില്ല. കാറ്റിനെ കൊണ്ട് ശോഷിപ്പിക്കാൻ സാധിക്കില്ല. അതൊക്കെ ആത്മാവിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ പറയാം ആത്മാവിന്റെ സവിശേഷതകളില് അല്ലേ? അടുത്തത് നമ്മൾ എടുത്തിട്ടില്ല. 11ാമത്തെ നമ്മ പറഞ്ഞിട്ടില്ല. 5 ശ്ലോകം എടുക്കാൻ.